ആലൂക്ക് ആർട്സ് സ്കൂളിന്റെ വകമായി നടത്തുന്ന ഇന്നത്തെ വർക്ക്ഷോപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. നവീൻ പ്രസാദ് അലക്സ് ആണ് ഇന്ന് നമ്മളോടൊപ്പം വിഷയം അവതരിപ്പിക്കാനായി എത്തിയിട്ടുള്ളത്. മോളിക്കുലർ ഇക്കോളജി, എവല്യൂഷണറി എക്കോളജി, ബിഹേവിയറൽ എക്കോളജി എന്നിവയിൽ ഗവേഷണ താല്പര്യമുള്ള നവീൻ ഫിൻലൻഡിലെ തുർക്കുവിൽ നിന്നും ബയോളജിക്കൽ സയൻസിൽ MSc പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിൽ ജർമ്മനിയിലെ മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എവല്യൂഷണറി ബയോളജിയിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ്. യുകെയിലെ സ്ഥിരം എഴുത്തുകാരനാണ് നവീൻ. രണ്ട് പുസ്തകങ്ങൾ നവീന്റെ സ്വന്തമായുണ്ട്. ഇന്ന് ജീവപരിണാമത്തിന് HHMI ബയോ ഇന്ററാക്റ്റീവ് എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് ഇന്നത്തെ വിഷയം. വിഷയം അവതരിപ്പിക്കുന്നതിനായി നവീനെ സ്വാഗതം ചെയ്യുന്നു. താങ്ക് യു ഇൻട്രൊഡക്ഷൻ. അപ്പോ നമുക്ക് നേരെ ഇതിന്റെ ടോപ്പിക്കിലേക്ക് പോവാം. നമ്മള് അതായത് HHMI ബയോ ഇന്ററാക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഇന്ററാക്റ്റീവ് വെബ്സൈറ്റ് എങ്ങനെ സ്കൂളുകളിൽ ബയോളജിക്കൽ സയൻസ് പഠിക്കാൻ വേണ്ടി, ബയോളജിയിലെ വിവിധ ടോപ്പിക്കുകൾ പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതിൽ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻസ് ഒരു ലേഖനത്തിന്റെ രൂപത്തിൽ ലൂക്കാ സ്കൂളിന്റെ ആദ്യത്തെ പാക്കറ്റിൽ നമ്മൾ പ്രസിദ്ധീകരിച്ചിരുന്നു, നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. അപ്പോ അതില് ഒരു മോഡ്യൂളായിരുന്നു ഈ വെബ്സൈറ്റിലെ തന്നെ ഒരു പാഠഭാഗത്തിന്റെ ഒരു മോഡ്യൂളിന്റെ ഇൻസ്ട്രക്ഷൻസ് ആയിരുന്നു നമ്മൾ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിലെ 4 മോഡ്യൂളുകൾ നോക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോ ഇതിനുശേഷം നിങ്ങൾക്ക് തന്നെ അധ്യാപകർക്ക് തന്നെ ഇതിലെ മറ്റ് പാഠഭാഗങ്ങളും നോക്കിയ ശേഷം സ്കൂളിലെ സിലബസിനോടും ആവശ്യങ്ങൾക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള പാഠഭാഗങ്ങൾ നോക്കി ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കും. ഒരെണ്ണത്തിനോട് ഒരു പാഠഭാഗത്തോട് ഫെമിലിയറൈസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ബാക്കിയും മനസ്സിലാക്കാൻ എളുപ്പമാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഇപ്പോ ചാറ്റ് ബോക്സ് ഇടാം. അപ്പോ നമ്മളിത് ചർച്ച ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഇപ്പൊ ലാപ്ടോപ്പിൽ നിന്ന് കയറിയിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോ നമുക്ക് നേരെ ഇതിലേക്ക് കടക്കാം, ഈ വെബ്സൈറ്റിന്റെ ഇതിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് ആ വെബ്സൈറ്റ്, HHMI ബയോ ഇന്ററാക്റ്റീവ് എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഇതിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പല പാഠഭാഗങ്ങളും ഉണ്ട്. നമുക്കിപ്പോ ഇവിടെ നോക്കിയാൽ കാണാം, നമ്മുടെ ഇവല്യൂഷനെ സംബന്ധിച്ചിട്ടുള്ള മറ്റൊരു പാഠഭാഗമുണ്ട്, പിന്നെ ഇവിടെ ക്ലൈമറ്റ് ചേഞ്ചിനെ സംബന്ധിച്ചിട്ടുള്ളതുണ്ട്, ഫിഞ്ചസിനെ സംബന്ധിച്ചിട്ടുള്ളതുണ്ട്, പിന്നെ എപ്പിഡമോളജിയെ സംബന്ധിച്ച് സ്മോൾ പോക്സിനെ സംബന്ധിച്ചിട്ടുള്ള പാഠഭാഗങ്ങളുണ്ട്, ഇതിന്റെയൊക്കെ ജെനറ്റിക്സിനെ സംബന്ധിച്ചുള്ളതുണ്ട്. അപ്പോൾ അതിലെ ഒരു പാഠഭാഗമാണ് ഈ ലിസാർഡ് എവല്യൂഷൻ വെർച്വൽ ലാബ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്, ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അത് ഈ ലോഞ്ച് സ്റ്റാർട്ട് ഇന്ററാക്റ്റീവ് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്ത് വരുന്ന വിൻഡോ ആയിരിക്കും ഇത്. അപ്പോ ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്കിവിടെ കാണാം. അപ്പോ ഈ പാഠഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് ഓന്തുകളിലെ തന്നെ അനിയോൾസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഓന്തുകളെ, അത് പ്രത്യേകമായും കരീബിയൻ ദ്വീപ് സമൂഹങ്ങളിൽ കണ്ടുവരുന്ന ഓന്തുകളെ പറ്റിയിട്ടുള്ളതാണ്, അവയുടെ ഇവല്യൂഷനെ സംബന്ധിച്ചിട്ടുള്ളതാണ് ഈ പാഠഭാഗം. അതായത് ഇതിൽ തന്നെ 700 സ്പീഷ്യസ് ഇത്തരത്തിലുള്ള ഓന്തുകളെ ഈ കരീബിയൻ ദ്വീപുകളിൽ മാത്രം കണ്ടുവരുന്നുണ്ട്. അതിൽ തന്നെ പല നിറത്തിലുള്ള, അതിന്റെ കാലുകളുടെയും വാലിന്റെയൊക്കെ വലിപ്പത്തിൽ പല വലിപ്പത്തിലുള്ള ഇതുണ്ട്. അപ്പോ ഇവയെ ഇക്കോമോർഫ്സ് എന്നാണ് സാധാരണ നമ്മൾ ഇക്കോളജിയിൽ വിളിക്കാറുള്ളത്. ഇത്തരത്തിലുള്ള ഒരു ജീവി വിഭാഗത്തിൽ തന്നെ ഈ ഇങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ളതിനെ കാണുമ്പോൾ ഇക്കോമോർഫ്സ് എന്നാണ് ഇവയെ വിളിക്കാറുള്ളത്. അതായത് ഓരോ ഇക്കോളജിക്കൽ നീഷസും ഒക്യുപ്പൈ ചെയ്യുന്ന എന്നുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ഇതിന്റെ ആദ്യത്തെ മോഡ്യൂൾസും ഈ വർഗീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടാമത്തെ മോഡ്യൂള് ഫൈലോജനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നാമത്തെ മോഡ്യൂള് എക്സ്പെരിമെന്റൽ ഡാറ്റ, ഒരു എക്സ്പെരിമെന്റ് ശരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് പോലെ വെർച്വലായിട്ട് കണ്ടക്ട് ചെയ്യാൻ കഴിയും. നാലാമത്തെ മോഡ്യൂൾ അവസാനം ഡെവലപ്പ് കളർ എന്ന് പറയുന്നത് ഏകദേശം ഒരു കൺക്ലൂഷൻ പോലെയുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഗുണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളത് ക്ലാസ്സിൽ ചെയ്യുന്നതിന്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ആക്ച്വലി ഈ എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്യുന്നത് പോലെ വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും അനുഭവപ്പെടും. ഇപ്പോ ഞാൻ UGക്ക് പഠിക്കുമ്പോൾ എന്റെ പ്രൊഫസേഴ്സ് ഒക്കെ പലരും ഇത്തരത്തിലുള്ള പല സോഫ്റ്റ്വെയർസും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു എക്സ്പെരിമെന്റ് നമ്മൾ കണ്ടക്ട് ചെയ്ത പോലുള്ളൊരു എക്സ്പീരിയൻസ് കിട്ടും. അപ്പൊ പലപ്പോഴും ഈ ശാസ്ത്രത്തിലെ പോലെ ഇപ്പൊ നാച്ചുറൽ സെലക്ഷൻ ആണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കൺവെർജന്റ് ഇവല്യൂഷൻ ആണ് കൂടുതലായും ചർച്ച ചെയ്യുന്നത്, അപ്പൊ കൺവെർജന്റ് ഇവല്യൂഷൻ ആണെങ്കിലും
ഇതിലേക്കൊക്കെ അതെന്താണെന്നുള്ളത് കാണാപ്പാഠം പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഈ എക്സ്പെരിമെന്റിലൂടെ നമ്മൾ ആ ഒരു നിഗമനത്തിലേക്ക് സ്വയം എത്തും ഈ വിദ്യാർത്ഥികൾ. അപ്പോ പലപ്പോഴും കാണാപ്പാഠം പഠിക്കുന്നതിലും ആ കൺസെപ്റ്റ് ബയോളജിക്കൽ സയൻസിൽ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കാൻ ഇത് കൂടുതൽ ഉപകാരപ്പെടാറുണ്ട്. ആദ്യത്തെ മോഡ്യൂളിനെ സംബന്ധിച്ചിട്ടുള്ള ഇത് വായിച്ച ആളുകൾക്കറിയാം, ഇത് അല്പം ഒരു സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. കാരണം ഇതിൽ ഒത്തിരി മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ ചില കുറച്ച് മെഷർമെന്റ്സും കാര്യങ്ങളും ചെയ്തു വെച്ചത് ഇതിൽ സേവ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഞാൻ ചെയ്ത് സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിത് കുറച്ചൊരു ഇന്ററാക്റ്റീവ് ആയിട്ട് നമുക്കിത് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൽ ചെയ്യേണ്ടത് ഇവിടെ ഒരു 8 സ്പീഷ്യസ് ഓന്തുകളെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് പ്രൈമറിലി തോന്നുന്ന എന്തെങ്കിലും കാരണം വെച്ച് കുറച്ച് ഗ്രൂപ്പുകളായിട്ട് തിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് തോന്നുന്നത്, എങ്ങനെ ലൈക് ഗ്രൂപ്പ് ചെയ്യാനാണ് തോന്നുന്നത്, അൺമ്യൂട്ട് ചെയ്തിട്ട് ആരെങ്കിലും ഒന്ന് പറയാം. ഇത് ഈ 8 സ്പീഷീസിനെ എന്ത് ക്യാരക്ടേഴ്സിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാന്നാണ് തോന്നുന്നത്? കളർ ഒരു സാധ്യതയാണ്. നമുക്ക് ആദ്യം കളറിന്റെ ബേസിസ് തന്നെ ചെയ്ത് നോക്കാം. അപ്പൊ പ്രൈമറിലി ലൈക് 2 ഗ്രീൻ ഉണ്ട്. അപ്പൊ നമുക്കിത് ഡ്രാഗ് ചെയ്ത ശേഷം ഇങ്ങനെ വെക്കാം. ശേഷം നമുക്കിത് ലേബൽ ചെയ്യാൻ കഴിയും. അപ്പൊ ഗ്രീൻ ലിസാർഡ്സ് എന്നുള്ളത് ഈ ലേബൽ ഇതിന് കൊടുക്കാം. അതുപോലെ തന്നെ ഉള്ളതാണ് ഗ്രേ കളർ ആയിട്ടുള്ള ലിസാർഡ്സ് ഉണ്ട്. ഗ്രേ ഇപ്പോ ഇത് രണ്ടും ഗ്രേ ആണ് നമുക്ക് വിചാരിക്കാം. ബാക്കി കളറിന്റെ അടിസ്ഥാനത്തിൽ ബ്രൗൺ കളർ ലിസാർഡ്സ് ആണ് നമുക്ക് ലേബൽ ചെയ്യാം. അപ്പോ നമ്മൾ അങ്ങനെ ഇത് ചെയ്ത ശേഷം അടുത്ത ഇവിടെ ചെയ്യേണ്ട ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാബ് എക്സ്പെരിമെന്റിൽ ചെയ്യേണ്ട ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ ഈ അനിയോൾസിന്റെ ഈ ഓന്തുകളുടെ എക്സ്റേ ഫോട്ടോഗ്രാഫ്സും ഇവയുടെ കാലുകളിലെ ടോപ് പാഡ്സിന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ്സും റിസർച്ചേഴ്സ് ഓൾറെഡി എടുത്തത് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്പീഷീസുകളുടെ ഒക്കെ എക്സ്റേയിൽ നിന്ന് ഇവയുടെ മെഷർമെന്റ്സും ടോപ്പ് പാഡുകളിൽ നിന്ന് ടോപ്പ് പാഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, അത് അതിന്റെ വിരലിന്റെ അറ്റത്തുള്ള പാഡുകളാണ്, ടോയുടെ അറ്റത്തുള്ള പാഡുകളാണ് കാലിലെ. ഇവിടെ ഈ ഹൈൻഡ് ലെംബ് ലെങ്ത്, ബോഡി ലെങ്ത്, ടെയിൽ ലെങ്ത്, ഇത് മൂന്നും മെഷർ ചെയ്യുകയാണ് വേണ്ടത് ഈ എക്സ്റേ ഫോട്ടോഗ്രാഫിന്റെ ബേസിൽ. അപ്പോ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒത്തിരി ടൈം എടുക്കുന്നതുകൊണ്ട് ഞാൻ ഓൾറെഡി മെഷർ ചെയ്ത് വെച്ചതാണ്. അപ്പൊ നമുക്ക് സാമ്പിളിന് വേണ്ടി ഒരെണ്ണം നോക്കാം. അപ്പോ ഇത് ചെയ്യുന്നതിന്റെ ഇടയിൽ ഇത് എങ്ങനെയാണ് നമുക്ക് ഇത് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ വന്നാൽ ഇവിടുത്തെ ട്യൂട്ടോറിയൽസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്താൽ ഇത് എങ്ങനെയാണെന്നുള്ളതിന്റെ വീഡിയോയും നമുക്ക് അതിൽ തന്നെ കാണാൻ കഴിയുന്നതാണ്. അപ്പൊ ആദ്യം നമ്മൾ മെഷർ ചെയ്യേണ്ടത് ഹൈൻഡ് ലെംബിന്റെ ലെങ്ത് ആണ്, അതായത് പിന്നിലെ കാലിന്റെ ലെങ്ത്. അപ്പൊ അത് ഏകദേശം ഇവിടുന്ന് ഈ കാലിന്റെ ഈ ജോയിന്റിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ ഡോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഈ ഡോട്ടുകൾ വഴിയാണ് നമ്മളിത് മെഷർ ചെയ്യേണ്ടത്. അവിടെ നിന്ന് തുടങ്ങി ഇതിന്റെ കംപ്ലീറ്റ് ഈ ഏറ്റവും വലിയ വിരൽ അവസാനിക്കുന്ന വരെ ആണ് ആ മെഷർമെന്റ് വരേണ്ടത്. രണ്ടാമത് നമ്മൾ മെഷർ ചെയ്യേണ്ടത് ഇതിന്റെ ബോഡി ലെങ്ത് ആണ്. ബോഡി ലെങ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് തലയുടെ അറ്റത്ത് നിന്നാണ്. തലയുടെ അറ്റത്ത് നിന്ന് തുടങ്ങി ഇതിന്റെ വാല് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം വരെ ബോഡി ലെങ്തിൽ ഇൻക്ലൂഡ് ചെയ്യപ്പെടും. പിന്നീട് മെഷർ ചെയ്യേണ്ടത് ഇതിന്റെ ടെയിൽ ലെങ്ത് അഥവാ ഇതിന്റെ വാലിന്റെ ഇതാണ്. അത് കറക്റ്റ് ആ പോയിന്റിൽ നിന്ന് തന്നെ വാല് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങി വാലിൻ്റെ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് അല്പം ശ്രമകരമായിട്ടുള്ളത്. കാരണം ഓരോ ജോയിന്റിലും വെച്ച് നമ്മൾ ഓരോ ഡോട്ട് കൊടുക്കേണ്ടി വരും ഇത് കൃത്യമായിട്ട് അളക്കണമെങ്കിൽ. അപ്പോൾ തുടങ്ങിയ വാലിന്റെ അറ്റം വരെയുള്ള മെഷർമെന്റ് ഈ ടെയിൽ ലെങ്തിൽ ഇൻക്ലൂഡഡ് ആണ്. ഇത്രയാണ് ഉള്ളത്. അതിനുശേഷം നമ്മൾ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കണം. അങ്ങനെ ഈ 8 ലിസാർഡ്സിന്റെയും 8 ഓന്തുകളുടെയും അനിയോൾസിന്റെയും ഇത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് ഇതേ പ്രോസസ് ആണ്. അത് സമയപരിമിതി മൂലം ഞാൻ ജസ്റ്റ് നേരത്തെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചു എന്നുള്ളത് മാത്രമുള്ളൂ. അതിനുശേഷം വരുന്ന ഒരു ഓപ്ഷനാണ്, അതായത് നമ്മളിപ്പോ ഇവിടെ എടുത്ത മെഷർമെന്റും ശാസ്ത്രജ്ഞന്മാർ ആക്ച്വലി ലാബിൽ വെച്ചെടുത്ത ഈ ശരീരത്തിന്റെ അളവുകളും ലാമെല്ലെ കൗണ്ട് അഥവാ ഈ ടോപ് പാഡിന്റെ കൗണ്ടും തമ്മിൽ എന്തെങ്കിലും കാര്യമായ വ്യത്യാസമുണ്ടോ അതോ ഏകദേശം കംപ്ലീറ്റ്ലി സെയിം ആയിട്ടുള്ളത് കിട്ടുക എന്നുള്ളത് വളരെ ശ്രമകരമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും 1 മുതൽ 2 മില്ലിമീറ്റർ വ്യത്യാസത്തിലധികമുണ്ടോ അല്ലെങ്കിൽ 2-ൽ ടോപ് പാഡുകളുടെ എണ്ണം മാറിപ്പോയിട്ടുണ്ടോ എന്നിവിടെ നിന്ന് നോക്കുകയും അങ്ങനെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അഥവാ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ബാക്ക് അടിച്ച്
ബാക്ക് ക്ലിക്ക് ചെയ്ത് പഴയ ഓപ്ഷനിൽ പോയിട്ട് വീണ്ടും ഇതിന്റെ അളവുകൾ എടുക്കുകയും ചെയ്യണം. ഇനിയാണ് അടുത്ത ഇത്, അടുത്ത സ്റ്റെപ്പ്. അതായത് ഇതിന്റെ നമ്മളിപ്പോ എടുത്ത അളവുകളുടെ അടിസ്ഥാനത്തിൽ റിലേറ്റീവ് ഹൈൻഡ്ലിം ലെങ്ത്, റിലേറ്റീവ് ടെയിൽ ലെങ്ത്, അതായത് റിലേറ്റീവ് ഹൈൻഡ്ലിം ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിന്റെ പിൻകാലിന്റെ എണ്ണത്തെ അതിന്റെ ബോഡി ലെങ്ത്, ടോട്ടൽ ബോഡി ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോ ഇവിടെ ഓൾറെഡി ഇത് തന്നെ ഓട്ടോമാറ്റിക്കലി ആറെണ്ണത്തിന്റെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറമെ നമുക്ക് രണ്ടെണ്ണം കാൽക്കുലേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോ അതിൽ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യേണ്ട അതിന്റെ കാലിന്റെ വലിപ്പം എന്ന് പറയുന്നത് 58.3 ആണ്, ഡിവൈഡഡ് ബൈ അതിന്റെ ബോഡി ലെങ്ത് എന്ന് പറയുന്നത് 62.6 ആണ്, അത് 0.9. അത് നമ്മളിവിടെ ഇതിന്റെ ഇവിടെ തന്നെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക, അത് ഓട്ടോമാറ്റിക്കലി അതിന്റെ ഡെസിമൽ പോയിന്റ്സ് അഡ്ജസ്റ്റ് ചെയ്തോളൂ. പിന്നീട് ടെയിൽ ലെങ്ത് എന്ന് പറയുന്നത് 130.1 ആണ്, അത് ഡിവൈഡഡ് ബൈ ഇതിന്റെ അതിന്റെ സെയിം ബോഡി ലെങ്ത് 62.6, അതെന്ന് പറയുന്നത് 2.0783 ആണ്. പറഞ്ഞ പോലെ ഇത് അഡ്ജസ്റ്റ് ചെയ്തോളും ഓട്ടോമാറ്റിക്കലി. പിന്നീട് അടുത്ത ഓന്തിന്റെ, അടുത്തതായി നമ്മൾ ഈ അളവുകൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഓന്തിന്റെ കാലിന്റെ പിൻകാലിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 38.9 ആണ്, അത് ഡിവൈഡഡ് ബൈ അതിന്റെ ബോഡി ലെങ്ത്, അതായത് 41.8 ആണ്, അതും 0.93 തന്നെയാണ്. പിന്നീട് അതിന്റെ ഈ റിലേറ്റീവ് ടെയിൽ ലെങ്ത് ആണ്, അതിന്റെ ടെയിൽ ലെങ്ത് വരുന്നത് 147.2 ആണ്, അത് ഡിവൈഡഡ് ബൈ ആ ഓന്തിന്റെ ഇതിന്റെ നീളം 41.8 ആണ്. അത്രയും ചെയ്ത ശേഷം നമുക്ക് അത് സേവ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ഇതാണ് ഈ 8 ഓന്തുകളുടെ ലാമെല്ലെ കൗണ്ട്, അതായത് ടോപ്പ് ആഡ് കൗണ്ട്, റിലേറ്റീവ് ഹൈൻഡ് ലിംബ് ലെങ്ത്, റിലേറ്റീവ് ടെയിൽ ലെങ്ത് എന്നുള്ള. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പാറ്റേൺ നോട്ടീസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോ അതായത് നേരത്തെ പറഞ്ഞ പോലെ ചില ഇക്കോളജിക്കൽ ആയിട്ടുള്ള നീഡ്സിനെ ഒക്യുപ്പൈ ചെയ്യുന്നതിന്റെ ബേസിസിലാണ് നമ്മൾ ഇക്കോമോർഫ് എന്ന് വിളിക്കുന്നത്. അപ്പോ ആ ഒരു വർഗീകരണത്തിലേക്ക് നമുക്ക് ഈ അളവുകളുടെ അടിസ്ഥാനത്തിൽ എത്താൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോ അത് മനസ്സിലാക്കാൻ വേണ്ടി ഇവരൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അത് കാണാം. സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് പറയണേ? Here in Puerto Rico, Jonathan is stalking lizards called anoles. Okay, here we go. With almost 30 years of practice, he's a pro at catching them. There we go. There we go. He's okay. They've got very strong necks. This actually doesn't hurt them at all. He's healthy, fine-looking specimen. Puerto Rico's anoles all feed on similar food, mostly small prey like spiders and crickets. But they divide up their habitats in a clever way. The long-tailed slender species Jonathan caught lives in grasses and bushes and is called a grass bush anole. On the low parts of tree trunks and on the ground, a longer-legged, stockier species forages, called a trunk ground anole. And higher up the tree lives another anole species. On twigs and small branches like these, we find very small anoles with really short legs. This slender lizard is called a twig anole. Further up the tree is yet another species. High up in the canopy, there's a large green lizard with big toe pads. He lives high off the ground. There's one right there.
like apartment dwellers, each species lives in a different vertical space. But here, each floor offers unique evolutionary opportunities to its inhabitants. ആ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലായ പോലെ ഇത് ഇതിന്റെ കാലുകളുടെ നീളം അല്ലെങ്കിൽ റിലേറ്റീവ് ഹൈറ്റിലും ലെങ്തിലെയും റിലേറ്റീവ് ടെയിൽ ലെങ്തിലെയും ലാമെല്ലയിലെ ഒക്കെ കൗണ്ടിന്റെ പാറ്റേൺ വാസ്തവത്തിൽ ഉണ്ടായി വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ അതായത് ബുഷുകളിലാണോ ഇത് കാണപ്പെടുന്നത്, ഗ്രാസിലാണോ, അതോ ഈ ട്വിഗുകളിൽ ചെറിയ ചെടികളിലാണോ, അതോ വളരെ വലിയ മരങ്ങളിലാണോ എന്നിതിന്റെ വില കാനോപ്പിയിലാണോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ളത് പോലെ തന്നെ ഈ ഗ്രാസ് ബുഷ് ആയിട്ടുള്ള അതായത് പുല്ലുകളിലും ചെറിയ ബുഷുകളിലും ഒക്കെ കണ്ടുവരുന്നതിന്റെ ടെയിൽ വളരെ വലുതായിരിക്കും. അതുപോലെ ട്രങ്ക് ഗ്രൗണ്ട് അനിയോൾ അല്പം കൂടി ചെറിയ മരങ്ങളിലും കാര്യങ്ങളിലൊക്കെ കണ്ടുവരുന്നതിന് നീണ്ട കാലുകളായിരിക്കും. ട്വിഗുകളിൽ കണ്ടുവരുന്ന അനിയോൾസിന് ഷോർട്ട് ആയിട്ടുള്ള ലെഗ്സ് ആയിരിക്കും. അതേപോലെ വലിയ മരങ്ങളിൽ ട്രങ്ക് വലിയ കാനോപ്പിയിലൊക്കെ കണ്ടുവരുന്നതിന് വലിയ ടോപ്പ് പാഡുകളായിരിക്കും. അപ്പം വാസ്തവത്തിൽ ഇതിന്റെ ഈ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്തിട്ടുള്ളത് ഇത് ഒക്യുപ്പൈ ചെയ്യുന്ന ഈ ഓരോ ഇക്കോമോർഫ് ഗ്രൂപ്പുകളും ഒക്യുപ്പൈ ചെയ്യുന്ന ഇക്കോളജിക്കൽ ആയിട്ടുള്ള നീഡ്സിന്റെ അടിസ്ഥാനത്തിലാണ്. ഇതിന്റെ ബേസിസിൽ നമുക്ക് നമ്മൾ ഈ ചെയ്ത ഒരു ഇതിനെ നമുക്ക് വീണ്ടും തരംതിരിക്കാവുന്നതാണ്. അതായത് ഇപ്പോ നമ്മൾ നേരത്തെ കളറിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് തുടങ്ങിയപ്പോ നമ്മൾ ഈ വർഗീകരണം ചെയ്തത്. പക്ഷെ ഇക്കോമോർഫ്സിനെ ഇക്കോളജിക്കൽ മോർഫ്സിനെ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയത് പ്രകാരം തരംതിരിക്കുന്നത് അത് ഒക്യുപ്പൈ ചെയ്യുന്ന ഇക്കോളജിക്കൽ നീഡ്സിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ അത് ഈ ഒരു നമ്മൾ കണ്ടുപിടിച്ച നേരത്തെ കണ്ടെത്തിയ ഇതിന്റെ റിസൾട്ട്സിന്റെയും കൂടി അടിസ്ഥാനത്തിൽ വീണ്ടും വർഗീകരിക്കാവുന്നതാണ്. അപ്പോ ബേസിക്കലി ഗ്രാസ് ഒരു കാറ്റഗറി ആയിട്ട് വരും, ഗ്രൗണ്ടിൽ കണ്ടുവരുന്ന അനിമൽസ് ഒരു കാറ്റഗറി ആവാം, പിന്നെ ട്രീസിൽ വലിയ മരങ്ങളിൽ കണ്ടുവരുന്ന ഒരു കാറ്റഗറി ആവാം, പിന്നെ ട്വിഗ്സും ഒരു കാറ്റഗറി ആയിട്ട് വരാം. അപ്പോ ഇവിടെ നമുക്ക് ഇതിന്റെ അടിസ്ഥാനത്തിൽ അതായത് നമ്മൾ നേരത്തെ എടുത്ത ഈ റിസൾട്ട്സിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെ വീണ്ടും വർഗീകരിച്ചുകൊണ്ട് ഇത് ഒക്യുപ്പൈ ചെയ്യുന്ന ഇക്കോളജിക്കൽ നീഡ്സിന്റെ അടിസ്ഥാനത്തിൽ വർഗീകരിക്കാനാണ്. അതുപോലെ തന്നെ ഇവിടെ ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അതായത് ഇവിടെ ഇതിന്റെ റിലേറ്റീവ് ഹൈൻഡ് ലിംബ് ലെങ്തും റിലേറ്റീവ് ടെയിൽ ലെങ്തും ഒരു ഗ്രാഫായിട്ട് ഇവിടെ പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ട്വിഗ്സിൽ കണ്ടുവരുന്നത് ട്രങ്ക് ഗ്രൗണ്ട് ഗ്രാസ് ബുഷ് ഇത് മൂന്നും ഇവിടെ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ നമുക്കിത് ഓരോന്നും നോക്കിയിട്ട് ഇതിന് മാച്ചിങ് ആയിട്ടുള്ള വാല്യൂസിനനുസരിച്ച് ഇത് ഓരോന്നും എടുത്ത് നമുക്ക് ഇവിടെ അസൈൻ ചെയ്യാനും കഴിയുന്നതാണ്. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഇതിലുണ്ട്. അത് ഈ ഇന്ററാക്റ്റീവിൽ നിർബന്ധമായിട്ടുള്ള ഒരു ഓപ്ഷൻ അല്ല, പക്ഷെ നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് നന്നായിരിക്കും, ചെയ്യുന്നത് നന്നായിരിക്കും തോന്നുന്നു. അപ്പോ ട്വിഗിലേത് ഈ ട്വിഗ് ഒക്യുപ്പൈ ചെയ്യുന്ന അനിമൽസിന്റെ റിലേറ്റീവ് ഹൈൻഡ് ലിംബ് ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം 0.4 ശേഷം 0.6 വരെയാണ് വരുന്നത്. മറ്റേ അതിന്റെ ടെയിൽ ലെങ്ത് എന്ന് പറയുന്നത് റിലേറ്റീവ് ടെയിൽ ലെങ്ത് എന്ന് പറയുന്നത് 1 മുതൽ 1.5 വരെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഈ രണ്ട് വാല്യൂസും പ്രോപ്പർലി വരുന്നതിനെ നമുക്ക് സെലക്ട് ചെയ്ത് ഇതിലേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ 0.5 മുകളില് വണ്ണും കൂടി വരുന്നത് ഒക്കൾസ് ഇതിൽ ഈ ട്വിഗ് ഒക്കെ ചെയ്യുന്നതാണ്. ആ രീതിയിൽ എട്ട് അനിമൽസിനെ നമുക്ക് ഇതിലേക്ക് ഈ ഓരോ ഇക്കോളജിക്കൽ നീഡ്സിലേക്കും നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇതിന്റെ ഈ മോഡ്യൂളിന്റെ ലാസ്റ്റ് പാർട്ടിലേക്ക് നമ്മൾ ഇനിയിപ്പോ വരികയാണ്. അപ്പോ ഇത്രയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം. അപ്പൊ ഞാൻ ഓൾറെഡി ആൻസർ ചെയ്തിട്ടില്ല, അപ്പൊ നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്ത് ആൻസർ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോ നിങ്ങൾക്ക് അൺമ്യൂട്ട് ചെയ്ത ശേഷം ഇതിന്റെ ആൻസർ ഈ ക്വസ്റ്റ്യന്റെ അറിയുന്ന ആളുകൾക്ക് പറയാം. അതായത് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് ഗ്രൂപ്പുകൾ എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഫോർ നാല് ഇക്കോമോർഫ്സ് ആണോ, നാല് കരീബിയൻ ഐലൻഡുകളാണോ, സ്പീഷീസുകളാണോ, ജെൻഡർ ആണോ എന്നുള്ളതാണ് ഈ ട്രങ്ക് ഗ്രൗണ്ട് ട്വിഗ് ട്രങ്ക് ഗ്രൗണ്ട് ഗ്രാസ് ബുഷ് എന്നുള്ളത്.
ലേത ഓപ്ഷൻ ആണ്. സോറി, ഫോർ സ്പീഷീസ്. സ്പീഷീസ് ആണോ? നോ, ഫോർ എക്കോമോർഫ്സ്. അതെ അതെ, ഇക്കോമോർഫുകളാണ്. സ്പീഷീസ് ടോട്ടൽ നമ്മൾ 8 കൺസിഡർ ചെയ്തിരുന്നു, അതല്ല ഫോർ ഇക്കോമോർഫ്സ്. ഫോർ ഇക്കോമോർഫ്സ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അതുപോലെയുള്ളത് ഇതാണ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് മേ ഡിഫർ എമംഗ് ഡിഫറെന്റ് ഇക്കോമോർഫ് ഗ്രൂപ്പ്സ് എന്നുള്ളതാണ്. ഇതിൽ ഈ ക്യാരക്ടറിസ്റ്റിക്സിൽ ഏതൊക്കെയാണ് ഈ ഓരോ ഇക്കോമോർഫ് ഗ്രൂപ്പുകളിലും ഡിഫർ ചെയ്യാൻ സാധ്യതയുള്ളത്, മാറാൻ സാധ്യതയുള്ളത് എന്നുള്ളതാണ്. ഏത് ഓപ്ഷൻ ആണ് കറക്റ്റ് എന്ന് പറയാമോ? അതായത് റിലേറ്റീവ് ടെയിൽ ലെങ്ത് മാറുമോ, റിലേറ്റീവ് ഹൈൻഡ് ലിംബ് ലെങ്ത് മാറുമോ, ടോപ്പാഡ് ലാമെല്ലകളുടെ എണ്ണം മാറുമോ, അതോ ഈ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സ് മാറാൻ സാധ്യതയുണ്ടോ ഓരോ ഇക്കോമോർഫ് ഗ്രൂപ്പുകളുടെ ഇടയിൽ ഉള്ളതാണ്? Why did you need to calculate relative hind limb length rather than absolute hind limb length? അതായത് എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ അതിന്റെ ബോഡി ലെങ്ത് വെച്ച് ഡിവൈഡ് ചെയ്തത്, അത് ജസ്റ്റ് ആ കാലിന്റെ എണ്ണം എടുക്കുന്നതിന് പകരം എന്നുള്ളതാണ്. അതിനെ ടു റെഡ്യൂസ് എറർ വെൻ കമ്പയറിംഗ് ഡിഫറെന്റ് സ്പീഷീസ് ഓഫ് അനിമൽസ്, ടു കൺട്രോൾ ദ കൺട്രോൾ ഫോർ ദ ഇഫക്ട്സ് ഓഫ് ബോഡി സൈസ് വെൻ ഇറ്റ് മേക്കിംഗ് കമ്പാരിസൺസ്, ബിക്കോസ് ബോഡി സൈസ് ഓഫ് ഓൾ അനിമൽസ് ആർ സെയിം, ബിക്കോസ് അബ്സല്യൂട്ട് മെഷർമെന്റ് വുഡ് ബി ടു ലാർജ് എന്നുള്ളതാണ്. ലേതാവും കറക്റ്റ് എന്ന് പറയാം. ഡി ഡി ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. അതായത് ഇത് ബോഡി സൈസ് പല അനിമലുകൾക്കും സെയിം അല്ല, ഡിഫറെന്റ് ആണ്. അപ്പൊ ആ ബോഡി സൈസിന്റെ ഇഫക്റ്റ് നമ്മൾ കമ്പാരിസൺസ് വരുത്തുമ്പോൾ ബോഡി സൈസ് മൂലം ഉണ്ടാവുന്ന ഇഫക്ട്സ് ഈ ഹൈൻഡ് ലിംബ് ലെങ്തിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണിത്. സ്പീഷീസ് ദാറ്റ് ബിലോങ് ടു സെയിം ഇക്കോമോർഫ് ഗ്രൂപ്പ് ആർ സിമിലർ ഇൻ അപ്പിയറൻസ് ആൻഡ് ഓക്യുപ്പൈ സിമിലർ ഹാബിറ്റാറ്റ്സ്. ദിസ് സജസ്റ്റ് ദാറ്റ് സ്പീഷീസ് ലിവിംഗ് ഇൻ സിമിലർ ഹാബിറ്റാറ്റ്സ് ഇവോൾവ്ഡ് സിമിലർ ട്രെയ്റ്റ്സ്. ഇൻ അതർ വേർഡ്സ്, ദ ട്രെയ്റ്റ്സ് ആർ അഡാപ്റ്റേഷൻസ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് ഒബ്സർവേഷൻസ് സപ്പോർട്ട് ദിസ് കൺക്ലൂഷൻ? Lizards with larger bodies tend to have longer limbs and large topaz. Annual species living in living high in canopy have larger topaz and can cling to smooth leaves better than species found in trunk and ground. There are many different species of trunk ground lizards, and although they have similar traits, members of one species will not mate with member of another species. The islands of Hispaniola and Puerto Rico have similar species of annual lizards. ഇതിൽ ഏതാവും കറക്റ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ അതായത് ഈ ക്വസ്റ്റ്യൻ പറയുന്നത് വിവിധ എക്കോമോർഫ് ഗ്രൂപ്പുകളിൽ പെടുന്ന അനിമൽസുകൾസ്, അതായത് ഒരു ഉണ്ടെങ്കിലും അതിൽ തന്നെ ഒരു ഇക്കോമോർഫ് ഗ്രൂപ്പിൽ പെടുന്നവ ഒരു സിമിലർ ആയിട്ടുള്ള ഹാബിറ്റാറ്റ് ഒക്യുപ്പൈ ചെയ്യുകയും അതിന് സിമിലർ ആയിട്ടുള്ള അപ്പിയറൻസ്, ഇപ്പോൾ മറ്റ് ട്രെയ്റ്റുകളാണെങ്കിൽ അപ്പിയറൻസ് പോലത്തെ ട്രെയ്റ്റുകൾ, അതായത് നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത കാൽക്കുലേഷൻസ് ആണെങ്കിലും സിമിലർ ആയിരിക്കും. അതായത് അപ്പോ ഈ ഒരു ഒബ്സർവേഷൻ നമ്മളോട് പറയുന്നത്, അത് സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമിലർ ആയിട്ടുള്ള ഹാബിറ്റാറ്റ്സിൽ സിമിലർ ആയിട്ടുള്ള ട്രെയ്റ്റുകൾ ഇവോൾവ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പൊ രണ്ട് ഐലൻഡുകളിലാണെങ്കിലും, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇത് കരീബിയൻ ദ്വീപിലെ വിവിധ ഐലൻഡുകളിൽ നിന്ന് പ്രധാനമായും ഹിസ്പാനിയോള, പ്യോർട്ടോറിക്കോ എന്ന് പറയുന്ന രണ്ട് ഐലൻഡുകളിലെ അനിയോളുകളെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഐലൻഡുകളിലാണെങ്കിലും സിമിലർ ആയിട്ടുള്ള ട്രെയ്റ്റുകൾ ഈ സിമിലർ ആയിട്ടുള്ള ഹാബിറ്റാറ്റ്സിൽ ഇവോൾവ് ചെയ്ത് വരാം. അപ്പോ അങ്ങനെയാണെങ്കിൽ ഈ താഴെ പറഞ്ഞിട്ടുള്ള കൺക്ലൂഷനുകളിൽ ഏതാകും ശരി എന്നുള്ളതാണ്. Or is it right or different ecomorph should be the term, proper term there? Sorry? The question is repeatedly saying about the species, different species, and your species is living. But your question pertains to the different ecomorphs, no? അതായത് ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ഇക്കോമോർഫ് ഗ്രൂപ്പിൽ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാബിറ്റാറ്റ് ഒക്യുപ്പൈ ചെയ്യുന്ന, ഒരേ ഹാബിറ്റാറ്റ് ഒക്യുപ്പൈ ചെയ്യുന്ന സിമിലർ, ആ ഹാബിറ്റാറ്റ് ഒക്യുപ്പൈ ചെയ്യുന്നത് കൊണ്ട് സിമിലർ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഇവോൾവ് ചെയ്തിട്ടുള്ള രണ്ട് വ്യത്യസ്തമായ, രണ്ടോ
മറ്റ് വ്യത്യസ്തമായ ദ്വീപ് സമൂഹങ്ങളിലോ കണ്ടുവന്നേക്കാവുന്ന സ്പീഷീസുകളാണ് ആ ഒരു ഇക്കോമോർഫ് ഗ്രൂപ്പിന്റെ അകത്തുള്ളത്, അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പോ ഈ ഒരു കൺക്ലൂഷൻ നമ്മൾ നേരത്തെ നടത്തിയ എക്സ്പെരിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു കൺക്ലൂഷനിൽ എത്തിയത്. അതായത് ഒരു ഇക്കോമോർഫ് ഗ്രൂപ്പിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സ്പീഷീസുകൾ എന്ന് പറയുന്നത് സിമിലർ ആയിട്ടുള്ള ഹാബിറ്റാറ്റ് ആണ് ഒക്കുപ്പ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം സിമിലർ ആയിട്ടുള്ള ഈ ടോപ്പാഡിന്റെ നമ്പർ ആണെങ്കിലും കാലിന്റെ വലിപ്പമാണെങ്കിലും ഒക്കെ ഇവോൾവ് ചെയ്തിട്ടുള്ളത്. അപ്പോ അങ്ങനെയാണെങ്കിൽ അത് ഇതിലേത് സ്റ്റേറ്റ്മെന്റ് ആവും കൺക്ലൂഷൻ ഒബ്സർവേഷൻ ആവും ഈ കൺക്ലൂഷനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സോ ഇതിന്റെ കറക്റ്റ് ആൻസർ ബി ആണ്. അതായത് കാനോപ്പികളിൽ, അതായത് വലിയ മരങ്ങളിലൊക്കെ ഒക്യുപ്പൈ ചെയ്യുന്ന ഓന്തുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ടോപ്പാഡുകൾ ഉണ്ടാവുകയും അത് വലിയ മരങ്ങളിൽ സ്മൂത്ത് ആയിട്ടുള്ള ഇലകളാണുള്ളത്, അപ്പൊ അതിലേക്ക് പിടിച്ചു നിൽക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു വീഡിയോ ഉണ്ട് ഇവിടെ. Saw earlier how the species on the broad surfaces needs long legs, whereas the one on the twigs has short legs. So there's no one way to live in all the different places. And so species can specialize only for one habitat. And what that allows them to do is it allows them to coexist without competing for food. All these lizards basically eat insects and a little bit of fruit. And so if they all lived in the same place, they would compete with each other. Would be able to last in the long term. The others would be eliminated. But by specializing in different habitats, they avoid competing for food, and so they're able to coexist. So they're dividing up the resources, and that allows more species to exist at any given time. Exactly. Okay, so appa idil parnadhu idu thanneyana, adayathu ippo ee speciesukal ellam allengil ecomorphs ellam thanne orotta ഇക്കോളജിക്കൽ നീഷ് ഓക്യുപ്പൈ ചെയ്യുകയാണെങ്കിൽ അവിടെ കോമ്പറ്റീഷൻ വളരെ കൂടുതലാവും, ഇതിൽ പലതിനും സർവൈവ് ചെയ്യാനുള്ള ചാൻസസും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഇത് പല നീഷസ് ഓക്യുപ്പൈ ചെയ്യുന്നതിലൂടെ ഇവിടെ അവിടെ കോമ്പറ്റീഷൻ കുറയും, ബിറ്റ്വീൻ ദി സ്പീഷീസസ് കോമ്പറ്റീഷൻ കുറയുകയും ഇതിന് സർവൈവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഈ വിവിധ ഇനം ലിസാർഡുകൾ വിവിധ ഹാബിറ്റാറ്റുകൾ ഓക്യുപ്പൈ ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ഈ ചോദ്യം. അതിൽ മിനിമൈസ് കോമ്പറ്റീഷൻ ഫോർ ഫുഡ് ആണ്, ടു ബി രണ്ട് എൻഷുർ ദാറ്റ് സ്പീഷീസ് ഡിഫറെന്റ് ഡയറ്റ്സ് ക്യാൻ സർവൈവ് എന്നാണ്. പക്ഷെ ഇന്ന് എല്ലാത്തിന്റെയും ഡയറ്റ്സ് ഏകദേശം സിമിലർ ആണ് എന്നുള്ളത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. പിന്നീട് ദാറ്റ് ടു ബി ഏബിൾ ടു ഇവോൾവ് ഡിഫറെന്റ് ട്രെയ്റ്റ്സ് ആൻഡ് അഡാപ്റ്റേഷൻസ് എന്നുള്ളത്, അത് പക്ഷെ അതൊരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു എവല്യൂഷൻ അല്ലല്ലോ അവിടെ നടക്കുന്നത്. മറ്റേത് ടു ഹാവ് സിമിലർ ടൈപ്സ് ഓഫ് ലിസാർഡ്സ് ഓൺ ഓൾ കരീബിയൻ ഐലൻഡ്സ്, അതും പറഞ്ഞ പോലെ നിർബന്ധപൂർവ്വം ഒന്നുമല്ല നടക്കുന്നത്. സോ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഇവിടെ. പിന്നെ ഈ പറയുന്ന പോലെ ഇത് രണ്ട് ഐലൻഡ്സ് ആണ്, ഈ കരീബിയൻ ദ്വീപ് സമൂഹത്തിലെ രണ്ട് ഐലൻഡ്സ് ആണ് പ്യൂർട്ടോറിക്കോയും ഹിസ്പാനിയോളയും. അവിടുന്നാണ് നമ്മൾ ഈ പഠനത്തിന് വേണ്ട ഇവയെ ഈ ശാസ്ത്രജ്ഞന്മാര് കളക്ട് ചെയ്തിരുന്നത്. അപ്പോ യു വിൽ ഫൈൻഡ് ദ സെയിം നമ്പർ ഓഫ് ലിസാർഡ്സ് ആണോ ലിസാർഡ് സ്പീഷീസ് ഒരേ സ്പീഷീസിനെ ആണോ അതോ ഇക്കോമോർസ് ആണോ അതോ ലിസാർഡ് സ്പീഷീസിനെ ഇക്കോമോർസിനെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. കറക്റ്റ് ആണ്, കാര്യം സ്പീഷീസ് നമ്പർ ഓഫ് ലിസാർഡ്സ് എന്തായാലും ഡിഫറെന്റ് ആയിരിക്കും. ഇത് സ്പീഷീസും ഈ ഒരേ സ്പീഷീസിനെ അല്ല അവിടെ കാണുന്നത്, ഇക്കോമോർസിനെയാണ്. ഞാൻ ഇതിന്റെ ഈ മോഡ്യൂളിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുകയും ഈ ഡാറ്റ കളക്ട് ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വാട്ട് is the most likely explanation why the same ecomorphs evolved on both Puerto Rico and Hispaniola. ഈ രണ്ട് ഐലൻഡുകളിലും ഇത്തരത്തിലുള്ള ഇക്കോമോർസ് സിമിലർ ആയിട്ടുള്ള ഇക്കോമോർസ് ഇവോൾവ് ചെയ്യാനുള്ള കാര്യം എന്താവാം എന്നുള്ളത്. ഈ രണ്ട് ഐലൻഡുകളും കണക്റ്റഡ് ആയതുകൊണ്ട് ലൈക്ക് പണ്ടോ ഇപ്പോഴൊക്കെ കണക്റ്റഡ് ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ രണ്ട് ഇതിലും സിമിലർ ആയിട്ടുള്ള ഹാബിറ്റാറ്റ് ഉള്ളത് കൊണ്ടാണോ, അതോ ഒരേ മ്യൂട്ടേഷൻ റേറ്റ് വരുന്നോണ്ടാണോ, അതായത് ഈ രണ്ട് ഐലൻഡുകളും ഫോം ചെയ്തത് രൂപപ്പെട്ടത് ഏകദേശം ഒരേ സമയത്തായതുകൊണ്ട് ആയിരിക്കുമോ എന്നുള്ളതാണ് ഏതാവും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ബി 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 ശരിയാണ് ശരിയാണ്, വെരി ഗുഡ്, ബി തന്നെയാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കാരണം ഈ രണ്ട് ഐലൻഡ്സിലെയും ഹാബിറ്റാറ്റ്സ് സിമിലർ ആയതുകൊണ്ടാണ് ഈ ഈ റേറ്റ്സ് കാലിന്റെ വലിപ്പത്തിന്റെ ആണെങ്കിലും ടോപ്പാഡുകളുടെ എണ്ണത്തിലാണെങ്കിലുള്ള ഇത്
ഈ ഇവല്യൂഷണറി ആയിട്ടുള്ള ട്രൈറ്റ്സ് ഇവക്ക് ഇവോൾവ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത്രയാണ് നമുക്ക് ഇവിടെ ഒന്നാമത്തെ മോഡ്യൂൾ ചെയ്യാനുള്ളത്. രണ്ടാമത്തെ മോഡ്യൂൾ ഫൈലോജനിയുമായി സംബന്ധിച്ചിട്ടുള്ളതാണ്. അപ്പോ അതിന്റെ ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ഉണ്ട് ഈ രണ്ടാമത്തെ മോഡ്യൂളിൽ, അത് നമുക്കൊന്ന് കേൾക്കാം. ലോഡ് ചെയ്യാൻ ടൈം എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞാൽ മതിയല്ലോ. അതായത് ഒന്നാമത്തെ മോഡ്യൂളിൽ നമ്മൾ ഇതിനെ എങ്ങനെ ഡിവൈഡ് ചെയ്യാം, അതെങ്ങനെ വർഗീകരിക്കുന്നു, ഇക്കോമോർഫുകളെ എങ്ങനെയാണ് വർഗീകരിക്കുന്നത്, അതെന്തുകൊണ്ടാവാം, അത് എന്തുകൊണ്ടാവാം അത്തരത്തിലുള്ള ഇത് വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കളക്ട് ചെയ്ത ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതായത് ഈ രണ്ട് സ്പീഷീസുകൾ, ഇതിൽ ഒരു സ്പീഷീസ് ഒരു ദ്വീപിൽ നിന്നുള്ള, അതായത് ഹിസ്പാനിയോളയിൽ നിന്നുള്ളതാണെങ്കിൽ മറ്റൊരു സ്പീഷീസ് പ്യൂർട്ടോറിക്കോയിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ഇതും ഒക്യുപൈ ചെയ്യുന്നത് ട്രങ്ക് ക്രൗൺ അനിയോളാണ്, അതിന് ലാർജ് ടോപ്പ് ആയിട്ട് അതുപോലെ നാല് പേയേഴ്സ് ഉണ്ട്. അപ്പോ ഇതെന്തുകൊണ്ടാവാം എന്നുള്ളത് നമ്മൾ ഇനി ഫൈലോജെനെറ്റിക്സിന്റെയും ഡി എൻ എ സീക്വൻസുകളുടെ സഹായത്തോടു കൂടി ഈ എട്ടിന്റെ കണ്ടെത്താൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ആക്ച്വലി ഒരു ഫൈലോജെനെറ്റിക് ട്രീ തന്നെ ബിൽഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് ഇവിടെ ഈ കൊടുത്തിട്ടുള്ള മൈറ്റോകോൺഡ്രിയൽ ഡി എൻ എയിലെ ഒരു സെഗ്മെന്റ് നമുക്കിവിടെ ലഭ്യമാണ്, ലൈക്ക് ഈ ഇന്ററാക്റ്റീവ് തന്നിട്ടുണ്ട്. അത് യൂസ് ചെയ്തുകൊണ്ട് ഇതിന്റെ പുറത്തുള്ള ഒരു വെബ്സൈറ്റിന്റെ സഹായത്തോടുകൂടി നമ്മളിവിടെ ഒരു ഫൈലോജെനെറ്റിക് ട്രീ ബിൽഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഭാഗം ആക്ച്വലി നമ്മുടെ ഇതുവരെ പബ്ലിഷ് ആയിട്ടുള്ള ലേഖനത്തിൽ ഇല്ല, ലൈക്ക് ലൂക്കാറ്റ് സ്കൂളിലെ പബ്ലിഷ് ആയിട്ടുള്ള ലേഖനത്തിലില്ല. പക്ഷെ അടുത്ത ലക്കത്തിൽ നമ്മൾ ഇതും ലൈക്ക് മുഴുവൻ മൊഡ്യൂളുകളും തന്നെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പ്രസിദ്ധീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് അതിന്റെ രണ്ടാം ഭാഗം. അപ്പൊ അതിലത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഇതാണ് നേരത്തെ പറഞ്ഞ പോലെ ഈ എട്ട് സ്പീഷീസിന്റെയും ഡി എൻ എയിൽ നിന്നുള്ള ജിനോമിൽ നിന്നുള്ള ഒരു സെഗ്മെന്റ് ഇത് നൽകിയിട്ടുണ്ട് ഇവിടെ. അപ്പോ ഇത് ഇതിൽ നിന്ന് ഫൈലോജെനെറ്റിക് ട്രീ ബിൽഡ് ചെയ്യണമെങ്കിൽ എം എ ബി എൽ എന്ന് പറയുന്ന സൈറ്റിലേക്ക് പോകണം. അപ്പോ റീഷെയർ ചെയ്യേണ്ടി വരും. അതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഈ സീക്വൻസ് കംപ്ലീറ്റ്ലി കോപ്പി ചെയ്യണം. അതിനുശേഷം ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്ത ശേഷം ഞാൻ ഷെയർ ചെയ്യാം, കാര്യം അതൊരു വേറൊരു വിൻഡോയിലാണ് വരുന്നത്. അപ്പോ ഇത് വീണ്ടും ഷെയർ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, സോ അപ്പൊ ഇതാണ് വെബ്സൈറ്റ് എം എ ബി എൽ എന്ന് പറയുന്ന വെബ്സൈറ്റ്. ഇതിൽ നമ്മൾ ഏതെങ്കിലും ചെറിയ സീക്വൻസുകൾ ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഫൈലോജെനെറ്റിക് ട്രീ ഇത് ബിൽഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒരു നെയിം കൊടുക്കാം, മൈ സാമ്പിൾ. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഇമെയിൽ അഡ്രസ് കൂടി എൻ്റർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഫൈലോജെനെറ്റിക് ട്രീ ബിൽഡ് ചെയ്തിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇമെയിലിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് സബ്മിറ്റ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി ഈ വെബ്സൈറ്റ് നമുക്ക് റിലേറ്റീവ്ലി വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഈ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡാറ്റയുടെ ബേസിസിൽ ഒരു ഫൈലോജെനെറ്റിക് ട്രീ ബിൽഡ് ചെയ്ത് തരുന്നതായിരിക്കും. അല്പം സമയം എടുക്കും എങ്കിലും റിലേറ്റീവ്ലി ഫാസ്റ്റ് ആണ്. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കൊടുത്ത ഡാറ്റയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ഫൈലോജെനെറ്റിക് ട്രീ വെച്ചിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ എട്ട് അനിയോൾ സ്പീഷീസിന്റെ ഡാറ്റയ്ക്ക് പുറമെ ഒരു റെഫറൻസിന് വേണ്ടി അനിയോൾ വിഭാഗത്തിൽ നിന്നല്ലാത്ത വേറൊരു ലിസാർഡിന്റെ ഡാറ്റയും കൂടി ഇതിൽ ജസ്റ്റ് ഒരു റെഫറൻസിന് വേണ്ടി ഈ എച്ച് എച്ച് എം ഐ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ നമുക്കിത് കാണാം, ഇതാണ് ഫൈലോജെനെറ്റിക് ട്രീ. ഇതിൽ തന്നെ ഇത് ഓരോന്നും തമ്മിലുള്ള ഡിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിൽ എങ്ങനെയാണ് റിലേഷൻഷിപ്പ് മനസ്സിലാക്കുന്നതെന്നൊക്കെ നമുക്കിനി നോക്കാം. ഇത് ഇവിടുന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ സേവ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് ഈ എച്ച് എച്ച് എം ഐയിലേക്ക് മടങ്ങിപ്പോണം, നമ്മുടെ പഴയ വെബ്സൈറ്റിലേക്ക് തന്നെ മടങ്ങിപ്പോണം. ഓക്കെ, അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ ലൈക്ക് ഇതാ സെയിം ഇതാണ് ഫൈലോജെനെറ്റിക് ട്രീ ആണ്. ഇതുവരെ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് അവിടെ റെഫറൻസ് വേണ്ടി കൊടുത്തിരുന്നതാണ്. ഇപ്പൊ എക്സാക്ട്ലി ചിലപ്പോലൊക്കെ
ഈ ഡിസ്റ്റൻസും കാര്യങ്ങളും ഒരുപക്ഷെ സെയിം ആവില്ല നമ്മൾ കൺസ്ട്രക്ട് ചെയ്ത്, അല്ലെങ്കിലും ആ പാറ്റേൺ മിക്കവാറും സെയിം തന്നെ എപ്പോഴും സെയിം തന്നെ ആയിരിക്കും. അത് ഐഡന്റിറ്റിക്കൽ അല്ലെങ്കിൽ പോലും ആ പാറ്റേൺ സെയിം തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ ബേസിസിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇവിടെ നോക്കാവുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഫൈലോജെനറ്റിക് ട്രീ എങ്ങനെയാണ് റീഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ജോയിന്റ് ആയിട്ടുള്ളത്, അപ്പോൾ സ്പീഷീസ് ദാറ്റ് മോസ്റ്റ് ക്ലോസ്ലി റിലേറ്റഡ് ആ ജോയിൻ ടുഗദർ. അപ്പോൾ ഇവിടെ സ്പീഷീസ് എയും സ്പീഷീസ് ബിയും വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ ജോയിന്റ് ആയിട്ടുള്ള സ്പീഷീസുകൾ ആവും അതിന്റെ നെക്സ്റ്റ് മോസ്റ്റ് ക്ലോസ്ലി റിലേറ്റഡ് സ്പീഷീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ഫൈലോജെനറ്റിക്ട്രിയെ ട്രീയെ വായിച്ചെടുക്കേണ്ടത്, സിമ്പിൾ ആയിട്ട് വായിച്ചെടുക്കേണ്ടത്. ഇനി ഇതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ ചില ക്വസ്റ്റ്യനുകൾ ഉണ്ട്. അപ്പോൾ അക്കോർഡിംഗ് ടു ദ ഫൈലോജെനറ്റിക് ട്രീ ഇൻ ദിസ് വെർച്വൽ ലാബ് ഓൾ അനുവൽ ലിസാർഡ്സ് ആർ മോസ്റ്റ് ക്ലോസ്ലി റിലേറ്റഡ് ദാൻ അതർ ദാൻ ദ ഈ സ്പീഷീസ് കർണാട്ടസ്. അപ്പം അത് ട്രൂ ആണ്. കാര്യം ഇതെല്ലാം അനുവൽ സ്പീഷീസുകളാണ്. ഇത് അതിന്റെ വളരെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റിലേറ്റീവ് മാത്രമാണ്. ട്രീ റീഡ് ചെയ്താലും നമുക്ക് മനസ്സിലാവും ഇവിടെ നിന്ന് ഇതിനെല്ലാം ഒരു കോമൺ ആൻസസ്റ്റർ ഉണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അനുവൽസിനെല്ലാം വന്നിട്ടുള്ളത്. പക്ഷെ ഇത് ആ കോമൺ ആൻസസ്റ്ററിനെ ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളത്. പിന്നെ അടുത്ത ചോദ്യം ഈ അനുവൽ ക്രിസ്റ്റാലസ് എന്ന് പറയുന്ന ഇത് ക്രിസ്റ്റാലസും ഒക്കാലസും തമ്മിലുള്ള റിലേഷൻ എവർമാണിയേക്കാളും കൂടുതലാണോ എന്നുള്ളതാണ്. അപ്പൊ അനുവൽസ് എവർമാണി ഇതാണ്, ഈ അനുവളും ക്രിസ്റ്റാലസും ഒക്കാലസ് ഇത് രണ്ടും നമ്മളുടെ റിലേഷൻഷിപ്പിനേക്കാൾ കൂടുതലാണോ എന്നുള്ളതാണ്. അത് കുറച്ച് കൺഫ്യൂസിങ് ആണ് പറയുമ്പോൾ, പക്ഷെ ഫാൾസ് ആണ്. കാര്യം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനിയും ആണ് ഈ ഫൈലോജെനറ്റിക് ട്രീയിലെ ഓരോ ലൈനുകളെയും നമ്മൾ കളർ കോഡ് ചെയ്യേണ്ടത്. കളർ കോഡ് ചെയ്യുമ്പോൾ ഇതിൽ ഇത് ഒക്യുപ്പ് ചെയ്യുന്ന ഇക്കോളജിക്കൽ നിഷിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കളർ കോഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ ടി എന്ന് കൊടുത്തിട്ടുള്ളത് ട്വിഗ് അനുവളിലാണ്. ട്വിഗിനിവിടെ പിങ്ക് കളർ നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് ഇത് കളർ കോഡ് ചെയ്യാം. അടുത്ത് ട്രങ്ക് ഗ്രൗണ്ട് ആണ്, ടി ജി ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിത് ഓരോന്നും കളർ കോഡ് ചെയ്യാവുന്നതാണ്. ജി പി എന്ന് പറയുന്നത് ഗ്രാസ് ബുഷ് അനുവൽസ് ആണ്. ഇത്രയാണ് നമ്മൾ മറ്റേ ഒന്ന് സ്പീഷീസിനെ നമ്മളിവിടെ കളർ കോഡ് ചെയ്യുന്നില്ല. ഈ എട്ട് അനുവൽസിനെ നമ്മൾ ഈ ഇത് ഒക്യുപ്പ് ചെയ്യുന്ന ഇക്കോളജിക്കൽ നിഷിന്റെ അടിസ്ഥാനത്തിൽ കളർ കോഡ് ചെയ്യും. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ബേസ്ഡ് ഓൺ ദിസ് ഫൈലോജനി ഡു ലിസാർഡ്സ് ഓഫ് ദ സെയിം ബോഡി ടൈപ്പ് ടെൻ ടു ബി മോർ ക്ലോസ്ലി റിലേറ്റഡ് ടു വൺ അനദർ ദാൻ ടു ലിസാർഡ്സ് ഓഫ് ഡിഫറെന്റ് ബോഡി ടൈപ്സ് എന്നുള്ളതാണ്. അതായത് ഒരേ ബോഡി ടൈപ്പ് ഉള്ള ലിസാർഡ്സിനേക്കാളും കൂടുതൽ അതായത് ഡു ലിസാർഡ്സ് ഓഫ് സെയിം ബോഡി ടൈപ്സ് ടെൻ ടു ബി മോർ ക്ലോസ്ലി റിലേറ്റഡ് ദാൻ ഡിഫറെന്റ് ബോഡി ടൈപ്സ്. അതായത് നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത ഹൈൻഡ് ലെംബ് ലെങ്തിന്റെയും റിലേറ്റീവ് ഹൈൻഡ് ലെംബ് ലെങ്തിന്റെ ഇതിന്റെയും അടിസ്ഥാനത്തിൽ സിമിലർ ആയിട്ടുള്ളവയെ ആണോ കൂടുതൽ ക്ലോസ് റിലേറ്റഡ് ആയിട്ടുള്ളത്, അതോ ഡിഫറെന്റ് ബോഡി ടൈപ്സ് ഉള്ളതാണോ ക്ലോസ് റിലേറ്റഡ് ആയിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസർ ഒന്ന് പറയാവോ ആരെങ്കിലും? യെസ് ആവോ നോ ആവോ? ചോദ്യം ഫൈലോജെനറ്റിക്കലി ക്ലോസ് ആയിട്ടുള്ളത് തന്നെയാണോ ഈ മറ്റേ ബോഡി ഷേപ്പില് അല്ലെങ്കിൽ ബോഡി സൈസില് റിലേറ്റീവ് സൈസിലും ക്ലോസ് ആയിട്ടുള്ളതെന്നാണോ ചോദ്യം? അതെ അതെ. അതായത് ഈ ഫൈലോജനിയുടെ അടിസ്ഥാനത്തിൽ ഒരേ ബോഡി ടൈപ്പ് ഉള്ള അനുവൽസ് ആണോ ജനറ്റിക്കലി ക്ലോസ്ലി റിലേറ്റഡ് ആവുന്നത്, അതോ ഡിഫറെന്റ് ബോഡി ടൈപ്പ് ഉള്ളതാണ്? നോ ആണ് ആൻസർ. കാരണം നമുക്കിവിടെ നോക്കിയാൽ കാണാം ഇവിടെ ഇതിന്റെ ഇപ്പോ ഈ അതായത് ട്രങ്ക് ഗ്രൗണ്ട് അനുവളിനോട് ഏറ്റവും ക്ലോസ് റിലേറ്റഡ് ആയിട്ട് ഇവിടെ വരുന്നത് ഗ്രാസ് ബുഷ് അനുവളാണ്. മറ്റൊരു ഇതായിട്ടുള്ള ട്രങ്ക് ഗ്രൗണ്ട് അനുവൾ അല്ല എന്നുള്ളത് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അതിനേക്കാളും കുറച്ചുകൂടി ക്ലോസ് ഉള്ള അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ ലൈക് ബോഡി സിമിലാരിറ്റീസ് ഉള്ളതിനേക്കാളും വാസ്തവത്തിൽ ബോഡി സിമിലാരിറ്റീസ് ഇല്ലാത്ത തമ്മിലാണ് ജനറ്റിക് റിലേഷൻ കൂടുതലുള്ളത് ഈ ബേസ്ഡ് ഓൺ ദിസ് ഫൈലോജനി.
ഇനി നമുക്കിത് വേറെ രീതിയിൽ, അതായത് ഏത് ഐലൻഡിൽ നിന്നാണ് എന്നുള്ളതിന്റെ രീതിയിൽ ഇത് കളർ കോഡ് ചെയ്യാം. അപ്പൊ ഇതർ ഹിസ്പാനിയോള അല്ലെങ്കിൽ പ്യൂർട്ടോറിക്കോ, ഈ രണ്ട് ഐലൻഡ്സിൽ നിന്നുള്ളതാണ്. അപ്പോ പ്യൂർട്ടോറിക്കോയ്ക്ക് ഈ ഓറഞ്ച് കളർ വെച്ച് കോഡ് ചെയ്യാവുന്നതാണ്, ഹിസ്പാനിയോളയ്ക്ക് ബ്ലൂ കളർ വെച്ച്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ അഡ്രസ് ചെയ്തത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ എന്ന് വെച്ചുകഴിഞ്ഞാൽ, അപ്പൊ ഈ ഒരു ഐലൻഡിൽ കണ്ടുവരുന്നതിനാണോ അതോ മറ്റ് രണ്ട് ഡിഫറെന്റ് ഐലൻഡ്സിൽ കണ്ടുവരുന്നത് തമ്മിലാണോ മോർ ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കി മനസ്സിലായത് പ്യൂർട്ടോറിക്കോ തമ്മിൽ ക്ലോസ്ലി റിലേറ്റഡ് ആണ്, അതുപോലെ തന്നെ ഹിസ്പാനിയോളോയിൽ നിന്ന് ഐലൻഡ്സും കൂടുതൽ ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ളത് ഒരു ഐലൻഡിൽ കണ്ടുവരുന്നതാണെന്നുള്ളത്. അപ്പൊ യെസ് ആണ് സ്വാഭാവികമായിട്ടും അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഇതിന്റെ ഫൈനൽ, ഈ രണ്ടാമത്തെ മോഡ്യൂളിലെ ഫൈനൽ കുറച്ച് ആൻസേഴ്സ് ആണ്. നമ്മൾ ഈ രണ്ട് കളർ കോഡ് ചെയ്ത ഫൈലോജെനറ്റിക് ട്രീസിനെ നമ്മൾ കണ്ടു ഇതിന്റെ ജെനറ്റിക്, ഇതിന്റെ ബേസിസിൽ, ജീനോംസിന്റെ ബേസിസിൽ. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ഹൈപ്പോത്തിസീസുകളിൽ ഏതാവും കൂടുതൽ കൺസിസ്റ്റന്റ് എന്നുള്ളതാണ്. അപ്പോ ദ സെയിം ടൈപ്പ് ഓഫ് അനുവൽ റിസൾട്ട് ഇവോൾവ്ഡ് ഇൻഡിപെൻഡന്റ്ലി ഓൺ ഈച്ച് ഐലൻഡ്, അതായത് ഈ ഹിസ്പാനിയോള, പോർട്ടോറിക്കോ, പ്യൂർട്ടോറിക്കോ എന്ന് പറയുന്ന രണ്ട് കരീബിയൻ ഐലൻഡുകളിൽ ഈ അനുവൽ റിസൾട്ടുകൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് സിമിലർ ആയിട്ടുള്ള ഈ ഇതിന്റെ മോർഫോളജി വെച്ചുകൊണ്ട് ഇവോൾവ് ചെയ്ത് വന്നതാവാം എന്നുള്ളതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത്, ഈച്ച് ലിസാർഡ് ടൈപ്പ് ഇവോൾവ് വൺസ് ഓൺ വൺ ഓഫ് ഐലൻഡ്സ് ആൻഡ് ദെൻ മൈഗ്രേറ്റഡ് ടു അതർ ഐലൻഡ് വേർ ഇറ്റ് ഇവോൾവ്ഡ് ഇൻ ടു ഡിഫറെന്റ് സ്പീഷീസ്. അതായത് ഓരോന്നും ഒരു സ്ഥലത്ത് ഇവോൾവ് ചെയ്ത ശേഷം അത് മറ്റൊരു ഐലൻഡിലേക്ക് അത് മൈഗ്രേറ്റ് ചെയ്ത ശേഷം പിന്നീട് നേരിയ രീതിയിലുള്ള ചില ഇവല്യൂഷനുകൾ സംഭവിച്ചതാവാം എന്നുള്ളതാണ്. അപ്പോ പിന്നീടുള്ളത്, ഈച്ച് ടൈപ്പ് ഓഫ് ലിസാർഡ് ഇവോൾവ്ഡ് ഓൺ എ മെയിൻ ലാൻഡ് ആൻഡ് ദെൻ വാസ് ബോട്ട് ഓൺ ടു ഈച്ച് ഐലൻഡ്സ് വേർ ഇറ്റ് ഇവോൾവ്ഡ് ഇൻ ടു ഡിഫറെന്റ് സ്പീഷീസ്. അതായത് മൂന്നാമതൊരു മെയിൻ ലാൻഡ് ഉണ്ടാവാം എന്നുള്ളൊരു കൺസെപ്റ്റാണ് അവിടെ. അതായത് അവിടെ ഒരു കോമൺ ആൻസിസ്റ്ററോ അല്ലെങ്കിൽ ഈ ഓരോ ഇതുകളും ഓരോ അനുവലുകളും ഇവോൾവ് ചെയ്തിട്ടുണ്ടാവാം, എന്നിട്ട് അത് ഈ പറയുന്ന രണ്ട് ഐലൻഡുകളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടതാവാം എന്നുള്ളത്. പിന്നെ ഡി എന്ന് പറയുന്നത്, ഓൾ സ്പീഷീസ് ഓഫ് ലിസാർഡ്സ് അപ്പിയർഡ് അറ്റ് എക്സാക്ട്ലി ദ സെയിം ടൈം ഓൺ ഈച്ച് ഐലൻഡ്. അത് എന്തായാലും തെറ്റാവും, നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതിന്റെ ബേസിസിൽ ഏതാവും ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടുള്ളത് എന്നൊന്ന് പറയാമോ ഈ ഹൈപ്പോത്തസിസിൽ? എ ബി സി ഡി ഏതാണെന്നുള്ളതൊന്ന് പറയാമോ? ബി ബി ആണോ? ബി അല്ല കാര്യം. എന്ന് വെച്ചുകഴിഞ്ഞാൽ ബി പറയുന്നത് ബേസിക്കലി, അതായത് ഈ ഓരോ ലിസാർഡും അല്ലെങ്കിൽ ഈ ഓരോ ടൈപ്പ് ഓഫ് ലിസാർഡ്സും ഏതെങ്കിലും ഒരു ഐലൻഡിൽ ആദ്യം ഇവോൾവ് ചെയ്യുകയും പിന്നെ അത് മറ്റേ ഐലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ട് പിന്നീട് നേരെ രീതിയിലുള്ള എന്തെങ്കിലും ഇവല്യൂഷൻ സംഭവിച്ചത് ഐക്കോമോർഫ് ആയി ഇരിക്കെ തന്നെ വേറൊരു സ്പീഷീസ് ആയി ഇവോൾവ് ചെയ്തേക്കാം എന്നുള്ളതാണ്. പക്ഷെ വാസ്തവത്തിൽ ഇതിൽ ചെറിയ എക്സെപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ഇക്കോമോർഫിൽ പെടുന്ന രണ്ട് അനുവലുകൾ, അതായത് അത് ഫൈലോജെനറ്റിക്കലി വളരെ ലൈക്ക് ക്ലോസ്ലി റിലേറ്റഡ് അല്ല എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അത് ഒരുമിച്ച് ഇവോൾവ് ചെയ്തതല്ല, അല്ലെങ്കിൽ അതിന്റെ രണ്ടിന്റെ കോമൺ ആൻസിസ്റ്റർ എന്ന് പറയുന്നത് അങ്ങനെ ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്ന് അത് ഇവോൾവ് ചെയ്ത് വന്നതല്ല, മറിച്ച് മറ്റ് ആ ഒരു ഐലൻഡിൽ കണ്ടുവരുന്ന മറ്റ് അനുവലുകളുമായും അതൊരു കുറച്ചുകൂടി ലാസ്റ്റ് കോമൺ ആൻസിസ്റ്ററിനെ അത് ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഈസ് സപ്പോർട്ടഡ് ബൈ ദ എവിഡൻസ് ഫ്രം ദ ട്രീ? ഓൾ അനുവൽസ് ഇൻ ദ ട്രീ ഡു നോട്ട് ഷെയർ എ കോമൺ ആൻസിസ്റ്റർ. അത് എന്തായാലും കോമൺ ആൻസിസ്റ്റർ ഉണ്ട് എന്നുള്ളത് ഇവിടെ നമ്മൾ കണ്ടു. അപ്പോ ഈ രണ്ട് ഇവിടെ പറഞ്ഞേക്കില്ല അനുവൽ, ഈ രണ്ട് അനുവലുകൾ ആർ മോർ ക്ലോസ്ലി റിലേറ്റഡ് ദാൻ എനി അതർ സ്പീഷീസ് എന്നുള്ളതാണ്. പിന്നീടുള്ളത് ഇതിൽ ഒരെണ്ണത്തെ കൊടുത്തിട്ട് അതാണ് ഓൾഡസ്റ്റ് അനുവൽ സ്പീഷീസ് എന്നുള്ളതാണ്. പിന്നീട് ദ അനുവൽ സ്പീഷീസ് ഓൺ പ്യൂർട്ടോറിക്കോ ആൻഡ് ഹിസ്പാനിയോള ഇവോൾവ് ഫ്രം എ കോമൺ ആൻസിസ്റ്റർ എന്നുള്ളതാണ്. അത് ആണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളത് കാര്യം. നമുക്ക് ഇവിടെ ഈ ട്രീയിൽ നോക്കിയ ഫൈലോജെനറ്റിക് ട്രീയിൽ നോക്കിയ കാണാൻ കാര്യം ഇതെല്ലാം ഇവോൾവ് ചെയ്തിട്ടുള്ളത് ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നാണ്. പിന്നെ അടുത്തത് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സിൽ ഏറ്റവും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സപ്പോർട്ടഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നുള്ളതാണ്. അതായത് ന്യൂ സ്പീഷീസ് ഇവോൾവ് എവറി ഫ്യൂ തൗസൻഡ് ഇയേഴ്സ്
similar adaptations evolved on different islands, similar species evolved in very different habitats. The number of body plants of lizards is unlimited. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് ഇതിലും സിമിലർ ആയിട്ടുള്ള അഡാപ്റ്റേഷൻസ് വന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഇതായിട്ടുള്ള ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഇത്. അപ്പൊ ആ വീഡിയോ ഞാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് സ്കിപ്പ് ചെയ്തതാണ്. അപ്പോ ബേസിക്കലി ഇതിനെ ആ വീഡിയോ പറയുന്നത് വെച്ചാൽ, ഇൻഡിപെൻഡന്റ് ഇവല്യൂഷൻ ഓഫ് സിമിലർ സ്പീഷീസ് ഓൺ ഡിഫറെന്റ് ഐലൻഡ്സ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് വാട്ടർ എന്നുള്ളതാണ്. അതായത് ഈ രീതിയിൽ ഈ ക്യാരക്ടറിസ്റ്റിക്സ് രണ്ട് ഐലൻഡിൽ സിമിലർ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് വന്നത് ഏതിന്റെ ഉദാഹരണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കൺവേർജന്റ് ഇവല്യൂഷന്റെ ഉദാഹരണമാണ് എന്നുള്ളത്. അപ്പൊ മൊഡ്യൂൾ 2 കഴിഞ്ഞു, പിന്നീടുള്ളത് മൊഡ്യൂൾ 3. വളരെ ചെറിയൊരു മൊഡ്യൂൾ ആണോണ്ട് സമയത്ത് തന്നെ തീർക്കാന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതൊരു നമ്മൾ മനസ്സിലാക്കാൻ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് കൂടി ഈ മൊഡ്യൂളിൽ കണ്ടക്ട് ചെയ്യുകയാണ്. അപ്പൊ അതിന് ബഹാമാസ് എന്ന് പറയുന്ന ഇവിടുന്ന് ഈ പ്യൂർട്ടോ റിക്കോയിൽ നിന്നും മറ്റേ ഹിസ്പാനിയോള ഐലൻഡിൽ നിന്നും അടുത്തുള്ള കരീബിയനിൽ തന്നെയുള്ള വേറൊരു ഐലൻഡിനെ നമ്മൾ കൺസിഡർ ചെയ്യണം. ആ ബഹാമാസിൽ തന്നെ ഉള്ള ചെറിയൊരു ദ്വീപ് സമൂഹത്തിലെ അയൺ കെ എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ദ്വീപും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ദ്വീപുകളും. അപ്പൊ ഈ അയൺ കെയിൽ എന്തുണ്ട്, അനുവൽ സ്പീഷീസുകൾ ഉണ്ട്. മറ്റ് ഈ ചെറിയ ദ്വീപുകളിൽ അനുവൽ സ്പീഷീസുകൾ ഉണ്ടായിരുന്നു. അതിന്റെ സ്കെൽറ്റണും കാര്യങ്ങളും, സോറി, ഫോസിലും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ഈ കടലാക്രമണം മൂലമൊക്കെ ആയിരിക്കും അത് പിന്നീട് ഇവിടെ ഇപ്പൊ കറന്റ്ലി ഇല്ല. അപ്പോ നമ്മൾ ഇവിടെ നിന്ന് ഒരു മെയിലിനെ ഫീമെയിലിനെ എടുത്തിട്ട് ഈ ഓരോന്നിനും ഓരോ ഐലൻഡിലും റിലീസ് ചെയ്യുകയാണ് ബേസിക്കലി. എന്നിട്ട് അതിനുശേഷം ആണുള്ളത് ഇവിടെ. ഇവിടെ കൂടുതലും വലിയ മരങ്ങളാണുള്ളത്. അപ്പോ ട്രങ്ക് ക്രൗണ്ട് ലിസാർഡ്സ് അവിടെ, അനുവൽസ് അവിടെ കൂടുതലുള്ളത്. ഏത് അയൺ കെ എന്ന് പറയുന്ന മെയിൻ ഐലൻഡ്. ചെറിയ എക്സ്പെരിമെന്റൽ ഐലൻഡിൽ ചെറിയ ഗ്രാസും ബുഷസും ഒക്കെ ആണുള്ളത്. അപ്പൊ രണ്ടിതാണുള്ളത്. അപ്പോ ഇവിടെ നിന്നും ഇവിടെ നമ്മൾ റിലീസ് ചെയ്യുന്നത് സർവൈവ് ചെയ്യോ ഇല്ലയോ, സർവൈവ് ചെയ്താൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോ അതാണ് ബേസിക്കലി നമ്മൾ നോക്കുന്നത്. അതിന് ശേഷം ഈ ശാസ്ത്രജ്ഞര് ഒരു വർഷത്തിന് ശേഷം ഇവിടെ ഓരോ സ്ഥലത്തും പോയി ഈ ഓരോ ദ്വീപിലെയും ഈ മെയിൻലാൻഡിലെ, അതായത് ഇവിടെ മെയിൻലാൻഡ് എന്ന് വെച്ചാൽ അയൺകെ എന്ന് പറയുന്ന നമ്മൾ ആദ്യം റിലീസ് ചെയ്യാൻ വേണ്ട ഓന്തുകളെ എടുത്ത ദ്വീപിലെയും ഇവയെ കളക്ട് ചെയ്യുകയുണ്ടായി. അപ്പോ എന്നിട്ട് നമ്മൾ ആദ്യത്തെ മൊഡ്യൂൾ ചെയ്ത പോലെ ഇതിന്റെ എക്സ്റേ മെഷർമെന്റ്സ് ഈ ഇവിടെ നിന്നുള്ള 10 ഈ 5 നിന്നുള്ള 10 എടുക്കേണ്ടതുണ്ട്. അപ്പോ സമയക്കുറവ് പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഇത് മെഷർമെന്റ് ഡാറ്റ. അപ്പോ ഈ പറയുന്ന പോലെ ഇതാണ് നമ്മളുടെ, ഞാനിവിടെ നേരത്തെ ചെയ്തു വെച്ച മെഷർമെന്റ് ഡാറ്റ. ഇത് ശാസ്ത്രജ്ഞർ ഓൾറെഡി ചെയ്തിട്ടുള്ള മെഷർമെന്റ് ഡാറ്റ ആണ്. അത് തമ്മിൽ വലിയ വ്യത്യാസം ഇല്ലെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പിന്നീട് നേരത്തെ ചെയ്ത പോലെ തന്നെ ലിമ്പിന്റെ ലെങ്തും ബോഡിയുടെ ലെങ്തും റിലേറ്റീവ് ടു ബോഡി ഹൈൻഡ് ലെംബ് ലെങ്ത് നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യാണ്. അയൺ കേക്കും, അതായത് ആ മെയിൻലാൻഡ് ഐലൻഡിനും അതുപോലെ തന്നെ എക്സ്പെരിമെന്റൽ ഐലൻഡിനും. എന്നിട്ട് നമ്മൾ 10 അയൺ കെയിലെയും എക്സ്പെരിമെന്റൽ ഐലൻഡുകളുടെ, ഇതിന് ശേഷം നമ്മൾ ഈ രീതിയിൽ ഒരു ഗ്രാഫ്, ഒരു സാമ്പിൾ ഗ്രാഫ് നമുക്ക് ഇതിന്റെ ബേസിസിൽ പ്ലോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഈ ഗ്രാഫിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിൽ നിന്ന് ഈ ഇതിന്റെ ഓരോന്നിന്റെ സാമ്പിൾ മീനും സാമ്പിൾ ഡീവിയേഷനും കാൽക്കുലേറ്റ് ചെയ്യാം. ഈ ഓരോ മെഷർമെന്റ്സിന്റെ ഈ അയൺ കെയുടെ എക്സ്പെരിമെന്റൽ ഐലൻഡിന്റെ അത് ഇവിടുന്ന് ഡാറ്റ ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ട് ചെയ്യാം. ഈ എക്സലിന്റെ ഒക്കെ സഹായത്തോടു കൂടി അല്ല, സ്കൂളുകളിലൊക്കെ കൂടുതലും പെൻ ആൻഡ് പേപ്പർ മെത്തേഡ് ആണ് നല്ലതെങ്കിൽ ഇത് എഴുതിയെടുത്തിട്ട് മീൻ നമ്മുടെ ഫോർമുല വെച്ച് വേണമെങ്കിലും ചെയ്യാം. സാമ്പിൾ മീനും സ്റ്റാൻഡേർഡ് ഡീവിയേഷനും കാൽക്കുലേറ്റ് ചെയ്യാം. ഇത് ഞാൻ ചെയ്തത് എക്സലിലിട്ട് കോഡ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചതാണത്. അതുപോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതാണ് ഈ എസ് സി എം, അതായത് സ്റ്റാൻഡേർഡ് എറർ മീനും 94% സി എല്ലും നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് എററിന്റെ സ്റ്റാൻഡേർഡ് എറർ മീൻ, അതാണ് എസ് സി എം, 95% സി എൽ ഇൻറ്റു എസ് സി എം. അതും ഈ ഫോർമുല ഇട്ട് നമുക്ക് പെൻ ആൻഡ് പേപ്പർ മെത്തേഡിൽ കാൽക്കുലേറ്റ് ചെയ്യാം. കോൺഫിഡൻസ് സി എൽ അല്ല, സോറി, സി ഐ, കോൺഫിഡൻസ് ഇന്റർവെൽ. അപ്പോൾ കോൺഫിഡൻസ് ഇന്റർവെല്ലും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് എക്സലിലിട്ട് കാൽക്കുലേറ്റ് ചെയ്തതാണ് ഓൾറെഡി ഈ വാല്യൂസ്. അപ്പോ
നമുക്കിത് കമ്പയർ ചെയ്ത് നോക്കാം ഈ രണ്ട് വാല്യൂസും. അതായത് ഇതിന്റെ സാമ്പിൾ അയൺ കെയിൽ നിന്നുള്ള ഓരോ സാമ്പിൾ മീനും എക്സ്പെരിമെന്റൽ ഐലൻഡിൽ നിന്നുള്ളതും ഇത് ഓരോന്നിന്റെയും ഇത്. അതുപോലെ തന്നെ ഇവിടെ റെഫറൻസ്, അതായത് ഈ ശാസ്ത്രജ്ഞർ ഓൾറെഡി ചെയ്ത് വെച്ചതുകൊണ്ട്. അപ്പോ നമുക്കിവിടെ ഇത് പ്ലോട്ട് ചെയ്യാം. നമുക്ക് ഇതിൽ വെച്ച് തന്നെ ഈ ഇത് പ്ലോട്ട് ചെയ്യാവുന്നതാണ്. അതായത് ഇതിപ്പോ പ്ലോട്ട് ചെയ്യുകയും പ്ലോട്ട് ചെയ്ത ശേഷം ഇതിന്റെ ഗ്രാഫുകൾക്ക് ഇത് വരയ്ക്കുകയും ചെയ്യാം. ഹൈൻഡ് ലിംബ് ലെങ്തിന്റെ റിലേറ്റീവ് ഹൈൻഡ് ലിംബ് ലെങ്തിന്റെ, അതായത് അയൺ കെയിലെ ഹൈൻഡ് ലിംബ് ലെങ്ത് നമുക്കിവിടെ നോക്കിയാൽ കാണാം 0.865 എന്നുള്ളതാണ്. അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് റേസ് ചെയ്താൽ 0.865 അയൺ കെയിലെ എത്തിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ എറർ ബാർ ഓൾറെഡി ഇതന്നെ കാൽക്കുലേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെയാണ് എക്സ്പെരിമെന്റൽ ഐലൻഡിലെയും 0.823 ആണ്. അറിയാം നമുക്കിവിടെ മനസ്സിലാക്കാം 823 എത്തിച്ച ശേഷം ഈ നേരത്തെ പറഞ്ഞ പോലെ എറർ ബാറും പ്ലേസ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ലേബൽ ചെയ്യാവുന്നതാണ്. അതായത് ഇത് ഹൈൻഡ് ലെബ് ലെങ്ത് എന്നും ഇത് ഐലൻഡ്സ് എന്നോ ഗ്രൂപ്പ്സ് എന്നോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇതാണ് നേരത്തെ പറഞ്ഞ പോലെ ശാസ്ത്രജ്ഞന്മാർ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്തത്. നേരിയ രീതിയിലുള്ള ഡിഫറൻസസ് ഉണ്ടെങ്കിലും ആ പാറ്റേൺ അവിടെ സെയിം ആണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇപ്പോൾ ഒരു വർഷത്തോളം ശേഷം, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ഈ പ്രോസസ് ചെയ്ത് ഒരു വർഷത്തോളം ഇതിന് ശേഷം ഇത് എടുത്തപ്പോൾ, അതായത് ഇതിനെ എടുത്തപ്പോൾ അയൺ കെയിലുള്ളതിനായിരുന്നോ, അതായത് ആ മെയിൻ ഐലൻഡിലുള്ളതിനായിരുന്നോ, അതോ ആ ചെറിയ എക്സ്പെരിമെന്റൽ ഐലൻഡിലുള്ളതിനായിരുന്നോ കാലിന്റെ ലെങ്ത് കൂടുതൽ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഗ്രാഫ് നോക്കിയാൽ മനസ്സിലാവും അയൺ കെയിലുള്ളതിനായിരുന്നു ലെങ്ത് കൂടുതൽ എന്നുള്ളത്. അതുപോലെ അടുത്തതാണ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ഈ എക്സ്പെരിമെന്റിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഏത് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പം എവരി ലിസാർഡ് ഓൺ എക്സ്പെരിമെന്റൽ ഐലൻഡ് ആസ് റിലേറ്റീവ്ലി ഷോർട്ടർ ലെഗ്സ് ദാൻ ഓൺ അയൺ കെ, ശരിയാണ്. അത് ബാക്കിയും കൂടെ നമുക്ക് നോക്കാം. അത് വേരിയേഷൻ ഇല്ലാന്ന് പറയുന്നുണ്ട്. എക്സ്പെരിമെന്റൽ ഐലൻഡ് സീംസ് ടു ഹാവ് ഷോർട്ടർ ലെങ്ത് ദാൻ ലിസാർഡ്സ് ഓൺ അയൺ കെ, അതും ശരിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏതാവും ശരിയെന്ന് നിങ്ങൾക്ക് കറക്റ്റ് പറയാം, അല്ലെങ്കിൽ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഓൺ ആൻ ആവറേജ് ദ ലിസാർഡ്സ് ഓൺ എക്സ്പെരിമെന്റൽ ഐലൻഡ് സീംസ് ടു ഹാവ് ഷോർട്ടർ ലെങ്ത് എന്നുള്ളതാണ് ഈ എക്സ്പെരിമെന്റിന്റെ ബേസിസിലുള്ള കറക്റ്റ് ആയിട്ടുള്ളത്. ഇതുപോലെ 6 ക്വസ്റ്റ്യൻസ് കൂടി ഉണ്ട്. ഇപ്പൊ 8:30 ആയി ഓൾറെഡി. ലാസ്റ്റ് മോഡ്യൂളിലൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ലാസ്റ്റ് മോഡ്യൂൾ എന്ന് പറയുന്നത് ഇത് വളരെ ആക്ച്വലി സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതാണ്. അതായത് നമ്മളിപ്പോ ഇതിന്റെ ഇത്രയും നമ്മൾ മനസ്സിലാക്കി, അതായത് ആ ഒരു എക്സ്പെരിമെന്റിന്റെ കൂടി അടിസ്ഥാനത്തിൽ, അതായത് വിവിധ നീഷുകളിലേക്ക് നമ്മളൊരു സ്പീഷീസിനെ നമ്മൾ റിലീസ് ചെയ്തപ്പോ അതിന്റെ കാലുകളുടെ വലിപ്പത്തിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോ ആക്ച്വലി ഇത് റീപ്രൊഡക്റ്റീവ്ലി ഐസൊലേറ്റ് ആയാൽ മാത്രമേ ഇത് രണ്ട് സ്പീഷീസ് ആയി എന്ന് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ ഈ അനിയോളുകൾ. അപ്പോ അതെങ്ങനെയാണ് എന്ന് ശാസ്ത്രജ്ഞർ നോക്കുകയുണ്ടായി. അപ്പോ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്വെല്ലാപ്പ് എന്ന് പറയുന്ന ഒരു ഓർഗൻ ഉണ്ട് ഈ അനിയോളുകൾക്ക്. അപ്പോ ഈ ഡ്വെല്ലാപ്പുകളുടെ കളറ് വെച്ചിട്ടാണ് ഫീമെയിലിനെ ഇത് അട്രാക്ട് ചെയ്യുന്നതും, ഫീമെയിലിനെ മെയിൽ അട്രാക്ട് ചെയ്യുന്നതും, അതുപോലെ തന്നെ ആ ഫീമെയിൽ ഇത് മനസ്സിലാക്കുന്നതും, ഏത് സ്പീഷീസിൽ നിന്നുള്ളതാണ്, ഇത് സ്വന്തം സ്പീഷീസിൽ നിന്നുള്ളതാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ഡ്വെല്ലാപ്പിന്റെ കളറുകളിൽ മാറ്റം വരുന്നത് അടിസ്ഥാനപരമായി ഇത് ഒക്യുപ്പൈ ചെയ്യുന്ന നീഷിന്റെ ബേസിസിലാണ്. അതായത് ഇത് ഒക്യുപ്പൈ ചെയ്യുന്നത് ഇപ്പോ വളരെ ലൈക്ക് ഹൈറ്റ് ഉള്ളതാണെങ്കിൽ, അതായത് വലിയ കാനോപ്പികളുള്ള അനിയോളുകളാണെങ്കിൽ അവിടെ സ്വാഭാവികമായും വെളിച്ചം കൂടുതലാവും. അപ്പൊ ആ ലൈറ്റിൽ, അത്രയും വെളിച്ചത്തിൽ കൂടുതൽ വിസിബിൾ ആയിട്ട് വരുന്ന കളർ ഉള്ളതായിരിക്കും ഇതിന് ഫേവറബിൾ ആയിട്ടുള്ളത്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് ഇതിന്റെ മുകളിലെയും താഴത്തേതും ഈ കളർ ഏതാണ് മാച്ച് ചെയ്യുന്നത് ഈ നമ്പേഴ്സിനനുസരിച്ച് ചെയ്യാം. അതിനനുസരിച്ച് ഇത് രണ്ടിന്റെ ബേസിസിൽ ഇത് ഇവിടെ മീനും കൂടെ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പോ ക്ലോസ്ലി സർവ് ചെയ്ത ശേഷം നമുക്ക് ഇങ്ങനെ 10 ചെയ്യാവുന്നതാണ്. അപ്പോ ഇതിന് കുറച്ചുകൂടെ മാച്ച് ചെയ്യുന്നത് 5 ആണെന്ന് തോന്നുന്നു താഴെ. അപ്പോ ഈ രീതിയിൽ ഈ ഡ്വെല്ലാപ്പുകളുടെ കളറിനെ നമ്മളിവിടെ മെഷർ ചെയ്യുന്നതാണ്. അങ്ങനെ ഈ 10 സ്പീഷീസുകൾ, 10 അനിമൽസുകളുടെയും നമ്മളിവിടെ
മെഷർ ചെയ്യുകയാണ്. അപ്പോ ഇത് ഈ ഡെവലപ്പ് കളറുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ നേരത്തെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത ഓരോ സാമ്പിൾ മീനും സ്റ്റാൻഡേർഡ് ഡീവിയേഷനും എസ് ഇ എമ്മും 95% കോൺഫിഡൻസ് ഇന്റർവെല്ലും ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ അത് ഓട്ടോ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ടൈം പരിമിതമായതുകൊണ്ട് നമ്മൾ ഇവിടെ ഓട്ടോ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. അത് സെവൻ കണ്ടിന്യൂ ചെയ്ത ശേഷം ഇത് റഫറൻസ് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലാന്ന് ഇവിടെ നോക്കാം. നോക്കിയ ശേഷം വളരെയധികം വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കാൽക്കുലേഷൻസ് വീണ്ടും റീഡു ചെയ്യാവുന്നതും ബാക്കിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഈ നേരത്തെ പോലെ തന്നെ ഒരു ഗ്രാഫ് ഇവിടെ ബിൽഡ് ചെയ്യാവുന്നതാണ്. അതായത് ഇതിന്റെ രണ്ട് അനുവൽ സ്പീഷീസുകളുടെ ക്രിസാന്തസിന്റെ സാമ്പിൾ മീൻ നമുക്കറിയാം 5.6 ആണ്. പറയുന്ന പോലെ ഈ ബാർ ഇതിൽ തന്നെ പിടിച്ച് റൈസ് ചെയ്ത ശേഷം ഇതിന്റെ ഇതും ഈ ബ്ലൂ ബാർസ് റൈസ് ചെയ്ത ശേഷം ബ്ലാക്ക് ബാർ അത് എറർ ബാർ ആണ്. അത് ഓൾറെഡി ഇത് എറർ അഡ്ജസ്റ്റഡ് ആണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ ബേസിസില്. ഇതിൻ്റെ 3.6 ആണ് അടുത്ത സ്പീഷീസിന്റെ. അതും ഈ പറയുന്ന പോലെ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതാ നമുക്ക് ഈ ഒരു കമ്പാരിസൺ ചെയ്യാം. അതായത് കുറച്ച് പെട്ടെന്ന് ചെയ്തുകൊണ്ടായിരിക്കും നല്ല വ്യത്യാസമുണ്ട് നമ്മളുടെ ശാസ്ത്രജ്ഞന്മാർ ചെയ്തതിൻ്റെയും നമ്മുടെ ഗ്രാഫും തമ്മിൽ. പക്ഷെ പാറ്റേൺ സെയിം ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കൂടുതൽ ആവറേജ് ഈ ഡെവലപ്പ് കളറിന് വന്നിട്ടുള്ളത് മീൻ ഡെവലപ്പ് കളറിന് വന്നിട്ടുള്ളത് ആദ്യത്തെ സ്പീഷീസിനും കുറവ് രണ്ടാമത്തെ സ്പീഷീസിനുമാണെന്നുള്ളത് നമുക്കിപ്പോ കാണാം. അതായത് ആദ്യത്തെ സ്പീഷീസിനാണ് കൂടുതൽ ഉള്ളത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ദെയർ, അതായത് മെയിൽ ഓന്തുകൾ ഇതിന്റെ ഈ ഡെവലപ്പ് യൂസ് ചെയ്തുകളാണ് ഈ ഫീമെയിലിനെ അട്രാക്ട് ചെയ്യാനും ഇത് സെയിം സ്പീഷീസ് ആണെന്ന് ഫീമെയിൽ മനസ്സിലാക്കുന്നതും. അപ്പൊ വാട്ട് ഈസ് ആൻ അഡാപ്റ്റീവ് എക്സ്പ്ലനേഷൻ ഓഫ് വൈ ഡെവലപ്പ് ഓഫ് വൺ സ്പീഷീസ് ഇസ് ബ്രൈറ്റർ ദാൻ അതർ സ്പീഷീസ് ഇസ് ഡാർക്കർ എന്നുള്ളതാണ്. അപ്പൊ ബ്രൈറ്റർ ഡെവലപ്സ് ആർ ഈസി ടു സീ ഇൻ ഇതെന്നുള്ളതാണ്. സ്പീഷീസ് വിത്ത് വൈറ്റർ ഡെവലപ്പ് ഹാവ് ബ്രൈറ്റ് സ്കിൻ എന്നുള്ള അങ്ങനെ കുറച്ച് ഓപ്ഷൻ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഡി ആണ്. അതായത് ബ്രൈറ്റർ ഡെവലപ്പ് ഈസ് ഈസിയർ ടു സീ ഇൻ എൻവയോൺമെന്റ് ദാറ്റ് ആർ ഷേഡി ആൻഡ് ഡാർക്കർ ഡെവലപ്സ് ആർ ഈസിയർ ടു സീ ഇൻ എൻവയോൺമെന്റ് ദാറ്റ് ആർ സണ്ണി. അപ്പൊ ബേസിക്കലി ഇതിന്റെ ഡെവലപ്പ് വളരെ ഉയരത്തിൽ കണ്ടുവരുന്ന ഓന്തുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഡാർക്ക് ആകുമ്പോൾ അവിടെ കൂടുതൽ വെളിച്ചുള്ളത് കൊണ്ട് കൂടുതൽ എടുത്ത് കാണിക്കും. അപ്പൊ ഫീമെയിലിനെ അട്രാക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ താഴെയാണെങ്കിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആകുമ്പോൾ ഷേഡി ആയതുകൊണ്ട് എടുത്ത് കാണിക്കുന്നതായിരിക്കും. ഈ വീഡിയോയോട് കൂടി നമുക്ക് ഈ ഒരു ഇത് അവസാനിപ്പിക്കാം. So for a dewlap to be effective in communicating, the receiver, the other individual, must be able to see the dewlap, and so it must stand out from its background. So imagine an anole living in the forest back there where it's darker. The dewlap has to be light to stand out against the dark background and to pick up the little light that is there. Now suppose an anole managed to colonize this island where it's much brighter. There it would need a darker colored dewlap to stand out against the bright background. And so in this way, you might have a population that colonizes an island, and it has to evolve its dewlap color so they can see each other. Another way the dewlap would change is if they have a population in a lowland forest to colonize the mountaintop. സോ അതാണ് ലൈക്ക് ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ ഇതിൽ നിന്ന് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം നമ്മൾ ഓപ്പൺ ചെയ്ത HSMI ഇതിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ വർക്ക്ഷീറ്റ് കൂടി ലഭ്യമാണ്. അപ്പോ ഇതാണ് വർക്ക്ഷീറ്റ്. ഇത് സ്റ്റുഡൻസിന് ഹാൻഡ് ഓവർ ചെയ്ത ശേഷം ഹോംവർക്ക് പോലെ നമുക്ക് കൊടുക്കാവുന്നതാണ് ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്ത ശേഷം. ഇപ്പോൾ ദർശനത്തിൽ വളരെ ബേസിക് ആയതും എന്നാൽ കുറച്ച് കട്ടിയുള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ
ഇതുകൂടി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പൈഹാർട്ട് ചെയ്യാതെ തന്നെ ഈ കൺവെർജന്റ് ഇവല്യൂഷൻ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്നതും പറയുന്ന കൺസെപ്റ്റുകൾ സ്റ്റുഡൻസിന് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോ അത്രയാണ് ഈ ഒരു ഇവല്യൂഷൻ വെർച്വൽ ലാബിൽ ഈ ഒരു ഇന്ററാക്റ്റീവ് പാഠഭാഗത്ത് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള പാഠഭാഗങ്ങൾ ഈ പറഞ്ഞ പോലെ ലഭ്യമാണ്. ലിസാർഡ് ഇവല്യൂഷനുമായി തന്നെ ബന്ധപ്പെട്ട മറ്റ് പാഠഭാഗങ്ങളും ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇത് ആ ലിങ്കിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നീട് പ്രസിദ്ധീകരിക്കാത്ത ഇതിന്റെ ഇൻസ്ട്രക്ഷനുകൾ അടുത്ത പാക്കറ്റ് ലൂക്കാറ്റ് സ്കൂളിൽ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇനിയിപ്പോ നല്ല പ്രതികരണങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇനി വേണമെങ്കിൽ കൂടുതൽ മറ്റ് PBS മീഡിയ പോലെയുള്ള ഇത്തരത്തിലുള്ള മറ്റ് ഇന്ററാക്റ്റീവ് വെബ്സൈറ്റുകളും സോഫ്റ്റ്വെയറുകളും ഒക്കെ സ്കൂൾ അറ്റ് ലൂക്കാറ്റ് സ്കൂളിലൂടെ നമുക്ക് പരിചയപ്പെടുത്താവുന്നതായിരിക്കും. സോ താങ്ക് യു.